Hare Krishna, Krishna Krishna, Hare Hare, Rama Rama, Rama Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Krishna, Krishna Krishna, Rama Rama, Rama Hare Hare, Hare Krishna, Krishna Krishna, Hare Rama, Rama Rama, Hare Krishna, Krishna Krishna, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Rama, Rama Rama, Hare Hare. Hare Krishna. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna. Hare Krishna Mataji. Hare Hare Krishna Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna, Hare Krishna Mataji. Hare Hare Krishna Mataji. Krishna, Hare Krishna Mataji. Hare Krishna, Hare Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare. Hare Krishna Mataji. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. അപ്പോ പ്രണാമം നമ്മൾ മാതാജി. രാമനവമി നമ്മള് ശ്രീരാമന്റെ ലീലകളില് കൂടെ ഒന്ന് നമുക്ക് കടന്നു പോവാം. എല്ലാവർക്കും അറിയാവുന്നതാണ് രാമായണം. എന്നേക്കാൾ കൂടുതൽ എല്ലാവർക്കും അറിയാം രാമായണം. എല്ലാ മാസവും നമ്മള് രാമായണ മാസം രാമായണം വായിച്ച് അതിലുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ നമ്മൾ ഇന്നത്തെ ദിവസം രാമനവമി ആയിട്ട് ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ആ ലീലകളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ഇന്ന് കാണുന്നത്, ഇതിലൂടെ നമ്മൾ എന്ത് പാഠം പഠിക്കുന്നു, ഭഗവാന്റെ ആ രാമായണത്തിലുള്ള ലീലകളിലൂടെ നമ്മൾ എന്തൊക്കെ പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കാണാൻ പോകുന്നത്. അപ്പൊ ആദ്യം നമുക്കൊരു ചെറിയൊരു കീർത്തനം. ഇത് നാമരാമായണം ലക്ഷ്മണാചാര്യർ, ശ്രീ സമ്പ്രദായത്തിലുള്ള ലക്ഷ്മണാചാര്യർ രചിച്ചതാണ്. ബാലകാന്ഡം, അയോധ്യാകാന്ഡം, അങ്ങനെ എല്ലാ കാണ്ഡങ്ങളും 6 കാണ്ഡങ്ങളും അദ്ദേഹം 108 ശ്ലോകങ്ങളിലൂടെയാണ് ലക്ഷ്മണാചാര്യർ നാമരാമായണം എഴുതിയിരിക്കുന്നത്. അപ്പൊ അതേ ഓർഡറിലാണ് ഭഗവാന്റെ ലീലകളിൽ, ജീവിതത്തിൽ നടന്ന ആ ലീലകളെല്ലാം അതേ ഓർഡറിലാണ് ലക്ഷ്മണാചാര്യർ ഈ 108 ശ്ലോകത്തിലൂടെ നാമരാമായണം തന്നിട്ടുള്ളത്. അപ്പം ചെറിയൊരു കീർത്തനത്തിലൂടെ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ശുദ്ധ ബ്രഹ്മ പരാത്പര രാമ, കാലാത്മക പരമേശ്വര രാമ, ശേഷതൽപ സുഖ നിദ്രിത രാമ, ബ്രഹ്മാദ്യമര പ്രാർത്ഥിത രാമ, ചണ്ഡകിരണകുലമണ്ഡന രാമ, ശ്രീമദ്ദശരഥനന്ദന രാമ, കൗസല്യാസുഖവർദ്ധന രാമ, വിശ്വാമിത്ര പ്രിയധന രാമ, രാമ രാമ ജയ രാജാ രാം, രാമ രാമ ജയ രാജാ രാം, ഘോരതാടകാഘാതക രാമ, മാരീചാദിനിപാതക രാമ, കൗശികമഖ സംരക്ഷക രാമ, ശ്രീമദ്ദഹല്യോദ്ധാരക രാമ, ഗൗതമമുനി സംഭൂജിത രാമ, സുരമുനിവരഗണ സംസ്തുത രാമ, നാവികദാവിക മൃദുപദ രാമ, മിഥിലാപുരജനമോഹക രാമ, രാമ രാമ ജയ രാജാ രാം, രാമ രാമ ജയ സീതാരാം, രാമ രാമ ജയ രാജാ രാം, രാമ രാമ ജയ സീതാരാം.
विदेहमानसरञ्जक राम त्र्यम्बककार्मुक भञ्जक राम सीतार्पितवरमालिक राम कृतवैवाहिक कौतुक राम भार्गवदर्पविनाशक राम श्रीमदयोध्यापालक राम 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 जय राजा राम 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 जय सीताराम राम राम जय राजा राम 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 जय सीताराम राम राम जय राजा राम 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 जय सीताराम राम राम जय राजा राम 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 जय सीताराम राम राम जय राजा राम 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 जय सीताराम. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ശ്രീരാമനവമി സ്പെഷ്യൽ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാമനവമി ആയിട്ട് എത്ര പേര് ഇന്ന് ഉപവാസം എടുത്തു? ആരെങ്കിലും ഉപവാസം എടുത്തോ? ഇന്ന് ഉച്ചവരെ നമുക്ക് ഉപവാസമായിരുന്നു. ആരെങ്കിലും എടുത്തിട്ടുണ്ടോ? സീതാ മാതാജി എടുത്തിട്ടുണ്ട്. കുറെ പേര് ഹാൻഡ് റൈസ് ചെയ്തു. ഹരേ കൃഷ്ണ. മായാതീത മാതാജി, സീതാ മാതാജി, കൃഷ്ണ മാതാജി, ഗിരിജ മാതാജി, അംബിക മാതാജി, നിർമ്മല മാതാജി, ഹരിബോൾ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തെ ദിവസം ഇപ്പൊ നമ്മള് ഓരോ ഭഗവാന്റെ ലീലകൾ, ഭഗവാൻ അവതരിച്ച ദിനം, ഭഗവാന്റെ ഇപ്പൊ ജന്മാഷ്ടമി, ചൈതന്യ മഹാപ്രഭുവിന്റെ ഗൗരപൂർണിമ, രാമനവമി, ഇങ്ങനെയുള്ള ദിവസങ്ങളില് നമ്മൾ എന്ത് ഭക്തിയുത സേവനങ്ങൾ ചെയ്താലും അതിന് 10 മടങ്ങാണ് അതിനുള്ള ഫലം ലഭിക്കുക. അപ്പൊ ഇന്ന് എല്ലാവരും നാമം ജപിച്ചോ? കൂടുതൽ കൂടുതൽ നാമം ജപിച്ചോ? ആ നാമം ജപിക്കുമ്പോൾ നമ്മൾ മറ്റു ദിവസങ്ങളിൽ നാമം ജപിക്കുന്നതിനേക്കാളും ഫലമാണ് ഭഗവാന്റെ ഇതുപോലുള്ള സ്പെഷ്യൽ ദിവസങ്ങളിൽ നമ്മൾ നാമം ജപിക്കുമ്പോൾ കിട്ടുന്നത്. ഹരേ കൃഷ്ണ. അപ്പോ രാമായണം, രാമനവമി, ഭഗവാന്റെ ലീലകളിലേക്ക് നമുക്ക് കടക്കാം. നമുക്ക് പ്രാർത്ഥനയോടുകൂടി നടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനീതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പോ ശ്രീരാമന്റെ ലീലകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ശ്രീരാമൻ ദശരഥ രാജാവിന്റെ പുത്രനായിട്ടാണ് ശ്രീരാമൻ അവതരിക്കുന്നത്. അപ്പോൾ ദശരഥ രാജാവിന് പ്രമുഖരായിട്ടുള്ള 3 ഭാര്യമാരാണുള്ളത്. ദശരഥ രാജാവിന് ശരിക്കും 3 ഭാര്യമാര് മാത്രമല്ല, 360 ഭാര്യമാരുണ്ടായിരുന്നു. അപ്പൊ ഈ ചില കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടില്ലാത്ത ചില ലീലകളാണ് നമ്മൾ ഇന്ന്, അല്ലാതെ ബാക്കി കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ കേട്ടിട്ടില്ലാത്ത കുറച്ച് ഭാഗങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ, പിന്നെ ഈ ഓരോ ലീലകളിൽ നിന്ന് നമ്മൾ എന്തൊക്കെ പഠിക്കുന്നു എന്നാണ് ഈ ക്ലാസ്സിൽ നമ്മൾ കാണുന്നത്. അപ്പൊ ദശരഥ രാജാവിന് 360ഓളം ഭാര്യമാരുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം അന്ന് ത്രേതായുഗമാണ്. അപ്പോൾ അന്ന് രാജാക്കന്മാർക്ക് ഒരുപാട് വിവാഹം കഴിക്കാൻ സാധിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത്രയും വിവാഹം കഴിച്ചതെന്ന് പറഞ്ഞാൽ, ആ സമയത്ത് പരശുരാമൻ ക്ഷത്രിയരെ എല്ലാം വധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ പരശുരാമൻ വധിക്കുന്ന ക്ഷത്രിയന് ചില ക്രൈറ്റീരിയ വെക്കും. അതായത് ഇപ്പൊ വിവാഹിതനായിട്ടുള്ള ക്ഷത്രിയനാണെങ്കിൽ അങ്ങനെയുള്ള ക്ഷത്രിയനെ വധിക്കില്ല. അപ്പൊ ആ പരശുരാമനിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയാണ് ദശരഥ രാജാവ്
ആ സമയത്ത് ഇത്രയും വിവാഹം കഴിക്കുന്നത് തന്നെ. പക്ഷെ ഇത്രയും വിവാഹം കഴിച്ചിട്ടും അദ്ദേഹത്തിന് പുത്രന്മാരുണ്ടായിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന് ആദ്യം ഒരു മകളുണ്ടായിരുന്നു. മകൾ ആരാന്നറിയോ? ദശരഥ രാജാവിന് ഭഗവാൻ ശ്രീരാമൻ അവതരിക്കുന്നതിന് മുമ്പ് ഒരു മകളുണ്ടായിരുന്നു. അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ലേ? ഹരേ കൃഷ്ണ. ശാന്ത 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 ശാന്ത, അതെ ശാന്ത. പക്ഷെ ശാന്തയെ വളർത്തുന്നില്ല. രോമപാതൻ എന്ന തന്റെ സുഹൃത്തിന് കുട്ടികളില്ലാത്തത് കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോ ശാന്ത വിവാഹം കഴിച്ച അതെയാന്ന് അറിയോ? ശാന്തയുടെ ആ ഒരു സിനിമയൊക്കെ ഉണ്ടായിരുന്നു. ആ മഹർഷിയുടെ പേര് ആ ഋഷിശൃംഗൻ. അതെ, ഋഷിശൃംഗൻ. അപ്പോ ഋഷിശൃംഗനാണ് ശാന്തയെ വിവാഹം കഴിക്കുന്നത്. അതെ, വിവാഹം കഴിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം അല്ലേ? രോമപാതരുടെ രാജ്യത്ത് മഴ പെയ്യാത്തത് കൊണ്ട് ഋഷിശൃംഗനെ കാട്ടിൽ നിന്നും കൊണ്ടുവരുന്നതും പിന്നീട് മഴ പെയ്യിക്കുന്നു, അദ്ദേഹത്തിനെ വിവാഹം കഴിപ്പിക്കുന്നു. അങ്ങനെ ദശരഥ രാജാവിന് പ്രമുഖരായിട്ടുള്ള പ്രധാനപ്പെട്ട 3 ഭാര്യമാരാണ് കൗസല്യ, കൈകേയി, സുമിത്ര. ഈ 3 ഭാര്യമാരാണ് ഉണ്ടായിരുന്നത്. അപ്പോ കുട്ടികളില്ലാത്തതിനാൽ അദ്ദേഹം വസിഷ്ഠ മഹർഷിയുടെ സഹായത്താൽ പുത്രകാമേഷ്ടി യജ്ഞം ചെയ്യും. അപ്പൊ യജ്ഞം ചെയ്യാനായിട്ട് നമ്മുടെ ഋഷിശൃംഗൻ വരുന്നു. ഋഷിശൃംഗൻ വന്നാണ് യജ്ഞങ്ങളെല്ലാം ചെയ്യുന്നത്. അങ്ങനെ യജ്ഞത്തിൽ നിന്നും യജ്ഞപുരുഷൻ വരുന്നു. ആ യജ്ഞപുരുഷൻ ഒരു പായസം കൊണ്ടുവരുന്നു അല്ലെ? അപ്പൊ ആ പായസം എങ്ങനെയാണ് കൊടുക്കുന്നത്? ആർക്കൊക്കെയാണ് കൊടുക്കുന്നത്? കൗസല്യക്കും കൈകേയിക്കും രണ്ടുപേരും പാതി പാതി വീതം സുമിത്രയ്ക്ക് കൊടുത്തു. ആ, ഹരേ കൃഷ്ണ. അപ്പൊ കൗസല്യക്കും മാതാജി സൗണ്ട് കുറവാണല്ലോ, കേൾക്കണില്ല മാതാജി. കേൾക്കണില്ല? ആ സൗണ്ട് കുറവാണ്. ഒരു മിനിറ്റ്. നമുക്കൊക്കെ കേൾക്കുന്നുണ്ട്. ചിലവരുടെ കേൾക്കുന്നുണ്ടോ? എന്നാൽ ഞാൻ കുറച്ചുകൂടെ ഒച്ചത്തിൽ പറയാം കേട്ടോ. അപ്പൊ കൗസല്യക്കും കൈകേയിക്കുമാണ് കൊടുക്കുന്നത്. ഒരു പായസത്തിന്റെ പകുതി കൗസല്യക്കും കൈകേയിക്കും കൊടുക്കും. അപ്പൊ അവർ രണ്ടുപേരും പകുതി സുമിത്രയ്ക്ക് കൊടുക്കുന്നു. അപ്പൊ കൗസല്യയുടെ പുത്രനാണ് നമ്മളെ ശ്രീരാമചന്ദ്രൻ ജനിക്കുന്നു. കൈകേയിയുടെ പുത്രൻ ആരാണ്? ഭരതൻ. സുമിത്രയ്ക്ക് 2 പുത്രനുണ്ട് അല്ലെ? സുമിത്രയുടെ 2 ശത്രുഘ്നനും. ഹരിബോൾ. അപ്പോ നമുക്കറിയാം ശ്രീരാമൻ ജനിക്കുന്നത് പകൽ സമയത്താണ്. അദ്ദേഹം സൂര്യവംശത്തിലാണ് പിറക്കുന്നത്. എന്നാൽ നമ്മളെ കൃഷ്ണനെ നോക്കിയാലോ? കൃഷ്ണൻ അർദ്ധരാത്രി 12 മണിക്കാണ് കൃഷ്ണൻ ജനിക്കുന്നത്. അദ്ദേഹം ചന്ദ്രവംശത്തിലാണ് ഭഗവാൻ കൃഷ്ണൻ. പിന്നെ ശ്രീരാമൻ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അത് കല്ലില് വരച്ച പോലെ ഒരിക്കലും ആ വാക്കിൽ നിന്ന് പിന്മാറില്ല. പക്ഷെ നമ്മുടെ കൃഷ്ണനാണെങ്കിലോ എന്ത് പറഞ്ഞാലും യശോദാമ്മയുടെ അടുത്ത് എന്തെല്ലാം കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലേ. പിന്നെ ശ്രീരാമൻ ഏകപത്നി വ്രതം സ്വീകരിച്ച വ്യക്തിയാണ്. സീതയല്ലാതെ മറ്റൊരു സ്ത്രീയെ സ്വീകരിക്കില്ല. അന്ന് ത്രേതായുഗത്തിലൊക്കെ രാജാക്കന്മാർക്ക് ഒരുപാട് ഭാര്യമാരെ സ്വീകരിക്കാം. പക്ഷേ ഏകപത്നി വ്രതം സ്വീകരിച്ചത് കൊണ്ട് ശ്രീരാമൻ ഒരേ ഒരു ഭാര്യ സീതാദേവിയെ മാത്രം. പക്ഷേ നമ്മുടെ കൃഷ്ണന്റെ ലീല എടുത്താൽ ഭഗവാനോ 16,108 ഭാര്യമാരുണ്ട്. പിന്നെ ശ്രീരാമൻ അയോധ്യയിൽ തന്നെയായിരുന്നു. അദ്ദേഹം രാജ്യം ഭരിച്ചത് മൊത്തം അയോധ്യയിലായിരുന്നു. കൃഷ്ണന്റെ ലീല എടുത്താൽ കൃഷ്ണൻ ജനിച്ചത് മധുരയില്, പിന്നീട് ഗോകുലത്തിൽ പോകുന്നു, വൃന്ദാവനത്തിലെ ലീലകൾ, കുട്ടിക്കാലത്തെ ലീലകൾ നടന്നു. അതിനുശേഷം കൃഷ്ണൻ ദ്വാരകയില് വീണ്ടും മധുരയിൽ വരുന്നു, പിന്നെ ദ്വാരകയിൽ പോകുന്നു. അങ്ങനെ ഒരിടത്ത് സ്ഥായിയായിട്ട് നിൽക്കുന്നില്ല. അപ്പൊ കൃഷ്ണന്റെ ലീലയും രാമന്റെ ലീലയും നോക്കുമ്പോൾ ഒരുപാട് വ്യത്യാസങ്ങൾ നമുക്ക് കാണാം. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ഭഗവാൻ പല ഭാവത്തിലാണ് അല്ലെ? ഇവിടെ ശ്രീരാമൻ ഉത്തമ പുരുഷനാണ്. ശ്രീരാമചന്ദ്രൻ. ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞാലോ പൂർണ്ണ പുരുഷോത്തമനാണ്. അപ്പോ അവിടെ ഭഗവാന്റെ രസം വേറെയാണ്. ഭഗവാൻ ശാന്തരസം, ദാസ്യരസം, വാത്സല്യരസം, മാധുര്യരസം, സാഖ്യരസം, ഈ എല്ലാ രസത്തിലും ഭഗവാൻ അവിടെ സേവിക്കുന്നു. ശ്രീരാമചന്ദ്രന്റെ അവിടുത്തെ രസവും വ്യത്യാസമുണ്ട്. അത് ആ രസത്തിന്റെ വ്യത്യാസത്തിലാണ് ശ്രീകൃഷ്ണനും ശ്രീരാമനും എല്ലാം ഒരേ ഭഗവാനിൽ നിന്നാണ്, കൃഷ്ണനിൽ നിന്നാണ് ശ്രീരാമനും വരുന്നത്. അപ്പോൾ നമ്മള് ശ്രീരാമന്റെ ഈ ലീലയില് നമ്മൾ ആദ്യം നമുക്ക് ഒരു പാഠം എന്താണെന്ന് നോക്കാം.
ഇതാരാന്ന് മനസ്സിലായോ ഈ പടത്തിൽ കാണിച്ചിരിക്കുന്നത്? മന്ദര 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 മന്ദരയും കൈകേയും അല്ലെ? അപ്പോ നമ്മളെ രാമായണം തന്നെ വാൽമീകി രാമായണം ഉണ്ട്, തുളസീദാസ് എഴുതിച്ച രാമായണം ഉണ്ട്, രാമായണം ഉണ്ട്. അപ്പൊ ഈ കമ്പ രാമായണത്തിൽ പറയുന്നത് കൈകേയിക്ക് സ്വന്തം പുത്രനായ ഭരതനേക്കാൾ കൂടുതൽ പ്രിയങ്കരനായിരുന്നു ശ്രീരാമൻ. കൈകേയി എന്ന് രാവിലെ എണീക്കുമ്പോ ശ്രീരാമന്റെ മുഖം കണ്ടാലേ കൈകേയിക്ക് സന്തോഷമാകൂ. എന്നും ശ്രീരാമനെ കണ്ടാണ് ഉണരുന്നത്. തന്റെ മകനേക്കാൾ ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു കൈകേയിക്ക് ശ്രീരാമൻ. അങ്ങനെ നമ്മളെ ശ്രീരാമനെ രാജ്യം ഏൽപ്പിക്കാനായിട്ട് ദശരഥൻ, കാരണം ദശരഥൻ നോക്കിയപ്പോ തന്റെ മുടിയൊക്കെ നരച്ചു തുടങ്ങി, തന്റെ കാലമൊക്കെ കഴിയാറായി, ഇനി തന്റെ ഈ രാജ്യഭാരമൊക്കെ മകനെ ഏൽപ്പിക്കണം എന്ന് മന്ത്രിമാരോട് ദശരഥൻ ഇത് പറയുമ്പോ മന്ത്രിമാരെല്ലാം വളരെ ഉത്സാഹത്തോടെ എല്ലാവരും ആഗ്രഹിക്കുന്നു, ശ്രീരാമചന്ദ്രനാണ് അതിൽ ഏറ്റവും ഉത്തമനായിട്ടുള്ളവൻ, രാജ്യത്തുള്ള എല്ലാ പ്രജകളും അദ്ദേഹത്തെ രാജാവായി വാഴിക്കുന്നത് കാത്തിരിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് ഒരു നിമിഷം ദശരഥൻ വിചാരിച്ചു, അപ്പൊ എന്നെ ആർക്കും വേണ്ട അല്ലേ, ഞാൻ ഇരിക്കുന്നതിൽ ആർക്കും താല്പര്യമില്ല, എല്ലാവർക്കും ശ്രീരാമനെ വേണമല്ലേ എന്നൊരു ചിന്ത ദശരഥന് ഉണ്ടാകുന്നു. അങ്ങനെ അദ്ദേഹം തന്റെ മകനായിട്ടുള്ള ഉത്തമ പുരുഷനായിട്ടുള്ള ശ്രീരാമനെ രാജാവാക്കാൻ വാഴിക്കാനായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ ഈ വാർത്ത കൈകേയിയോട് മന്ധര വന്ന് പറയുകയാണ്. അപ്പൊ മന്ധര വന്ന് പറയുന്നു, കൈകേയി നീ അറിഞ്ഞില്ലേ, ശ്രീരാമനെ രാജാവായി വാഴിക്കാൻ പോകുന്നു, അതിന്റെ ആഘോഷങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അത് കേട്ടപ്പോ കൈകേയിക്ക് എന്താ തോന്നിയേ? ഭയങ്കര സന്തോഷം തോന്നി. ശ്രീരാമനെ ആക്കുകയാണോ? അത് എത്ര വലിയ നല്ലൊരു വാർത്തയാണ് നീ എനിക്ക് കൊണ്ട് തന്നത്. അപ്പോ അത് കേട്ട ഉടനെ കൈകേയി തന്റെ കഴുത്തിലെ ഒരു നെക്ലസ് എടുത്ത് മന്ധരയ്ക്ക് കൊടുക്കുകയാണ്. പക്ഷെ മന്ധര എന്താ ചെയ്ത? അതെടുത്ത് വലിച്ചെറിഞ്ഞിട്ട് പറയും, ഇത്ര മൂഢയാണോ നീ? ശ്രീരാമൻ രാജാവായി കഴിഞ്ഞാൽ നീ ആരാ ഇവിടുത്തെ? നീ ഇവിടുത്തെ വെറും ഒരു ആരാന്നാ പറയാ? നീ വെറും ഒരു ദാസിയാണെന്ന് കൈകേയി പറയും. കൈകേയിയോട് മന്ധര പറയും. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്രയും സ്നേഹമുള്ള ശ്രീരാമനെ സ്വന്തം മകനേക്കാൾ സ്നേഹിച്ച കൈകേയിക്ക് മന്ധരയുടെ ഈ വാക്കുകൾ കേട്ട് കൈകേയിക്ക് മനസ്സ് മാറുകയാണ്. അതാണ് തെറ്റായിട്ടുള്ള ഒരു സംഘം, നമ്മളുടെ ആ കൂട്ടുകെട്ട്, നമ്മളുടെ മന്ധര എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ മനസ്സ്, ധര എന്ന് പറഞ്ഞാൽ അതിനെ കടഞ്ഞെടുക്കുന്നു, നമ്മളെ മനസ്സിനെ ഇങ്ങനെ കടഞ്ഞെടുക്കുകയാണ്. ഇങ്ങനെയുള്ള വ്യക്തികൾ, മന്ധരയെ പോലുള്ള വ്യക്തികൾ നമ്മുടെ ജീവിതത്തിലും പല ആൾക്കാരും കാണും. നല്ല ഒരു കാര്യത്തിന് പോകുമ്പോഴായിരിക്കും ചില ആൾക്കാർ വന്ന് അതിനകത്തുള്ള നെഗറ്റീവ്സ് എല്ലാം പറഞ്ഞ് അതിനെ വളച്ചൊടിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറഞ്ഞ് നമ്മളുടെ മനസ്സിലെ ഉള്ള സമാധാനം കളയിക്കുന്ന ആൾക്കാർ കാണും. അങ്ങനെ ആരെങ്കിലും നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടോ? ആരുടെയെങ്കിലും ജീവിതത്തിൽ ഇങ്ങനെയുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതെ, എല്ലാവർക്കും ഉണ്ടാവും മാതാജി, എല്ലാവർക്കും ഇങ്ങനെയുള്ള ആൾക്കാർ എല്ലായിടത്തും കാണും. അപ്പൊ അതാണ് ഈ മന്ധരയെ പോലുള്ളത്. മന്ധര എന്ന് പറയുന്ന ഒരു വ്യക്തി ആവണമെന്നില്ല, ചിലപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഒരു ഫോൺ തന്നെ ആകാം നമ്മളുടെ മന്ധരയായിട്ട് വരുന്നത്. ഫോണിലൂടെ പല കാര്യങ്ങളും നമ്മൾ കാണുന്നു, അതെല്ലാം നമ്മളുടെ ആ ചിന്തകളെ മാറ്റി നമ്മളെ തെറ്റിലേക്ക് വഴിതെളിക്കും. അപ്പൊ മന്ധരയുടെ ഈ വാക്ക്, നീ ഒരു ദാസിയാകും, കൗസല്യായിരിക്കും പിന്നെ റാണിയാകുക എന്നൊക്കെ ഉള്ള വാക്കുകൾ കേട്ട് കൈകേയി ആകെ തളർന്നു. അങ്ങനെയാണ് പിന്നീട് നമുക്കറിയാം കൈകേയി ദശരഥനോട് ആ വരങ്ങൾ, നേരത്തെ കൊടുത്തിട്ടുള്ള ആ 2 വരങ്ങൾ ചോദിക്കുന്നതും ശ്രീരാമനെ രാജാവാക്കണ്ടെന്ന് പറയുകയും ഭരതനെ രാജാവാക്കണം, കൂടാതെ 14 വർഷം ശ്രീരാമനെ കാട്ടിലേക്ക് വിടണം എന്ന് കൈകേയി പറയുന്നു. അപ്പൊ ഈ ഒരു സിറ്റുവേഷൻ നമ്മളുടെ ജീവിതത്തിലും വരുമ്പോൾ, ഇപ്പൊ കൈകേയി ഈ മന്ധര പറയുന്ന വാക്കുകൾ അതേപടി കേൾക്കാതെ കൈകേയിക്ക് ഒരു ചോയ്സ് ഉണ്ടായിരുന്നു. എന്ത് ചെയ്യായിരുന്നു കൈകേയിക്ക്? ഇങ്ങനൊരു അവസ്ഥ വരുമ്പോ കൈകേയി എന്ത് ചെയ്യാം ഈ ഒരു സിറ്റുവേഷൻ മാറ്റാനായിട്ട്? മന്ധര പറഞ്ഞത് പാടേ കണ്ണടച്ച് വിശ്വസിക്കാതെ കൈകേയിക്ക് വേറൊരു ഓപ്ഷൻ ചെയ്യായിരുന്നു. എന്താണ്? കൈകേയിക്ക് വേണമെങ്കിൽ ഈ ഒരു സംശയം മനസ്സിലുണ്ടെങ്കിൽ നേരിട്ട് പോയി ചോദിക്കാം, രാജാവിനോട് പോയി ചോദിക്കാമായിരുന്നു. രാജാവിനോട് പോയി ചോദിക്കായിരുന്നു, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടോ? രാജാവ് അങ്ങനെ മനസ്സിൽ പോലും കണ്ടിട്ടില്ല.
അപ്പം മന്ധര ഇങ്ങനെ പറഞ്ഞെന്ന് വെച്ച് അതാണ് വേദവാക്യമാക്കി മനസ്സിൽ ഓരോന്ന് ചിന്തിച്ച് ഞാനൊരു ദാസിയാകും, എന്റെ മകനെ രാജാവാക്കണമെന്ന് കൈകേയി തീരുമാനിക്കുകയാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഇതുപോലുള്ള വ്യക്തികൾ വന്ന് പലതും പറഞ്ഞ് തിരിപ്പിക്കാൻ നോക്കുമ്പോൾ ആ വ്യക്തിയുടെ അടുത്ത് നമ്മൾ നേരിട്ട് ചോദിക്കുക. നമ്മൾ അതിന് മടിക്കരുത്. ഒരാൾ പറഞ്ഞത് കേട്ട് അതേന്ന് പറഞ്ഞിരിക്കാതെ നമ്മൾ അവരുടെ അടുത്ത് പോയി ചോദിക്കുക, നിങ്ങൾ ഇങ്ങനെ ചെയ്തോ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടോ? നമ്മൾ ഓപ്പൺ ആകുക, വളരെ സിമ്പിൾ ആക്കുക കാര്യങ്ങൾ. അതിങ്ങനെ മനസ്സിൽ ഒരു ഭാരം വെച്ച് വെച്ച് ഓരോ ദിവസങ്ങളും മനസ്സിൽ ഭാരം കൊണ്ട് നടന്ന് നമ്മൾ നമ്മളുടെ മനസ്സമാധാനം തന്നെ ഇല്ലാതെ ചെറിയ കാര്യമൊക്കെ വലുതാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളത് ഓപ്പൺ ആയിട്ട് സംസാരിക്കുക. മറ്റേ ആൾ എന്ത് ചിന്തിക്കും, അവരെന്നോട് ആരോടും പറയരുതെന്ന് പറഞ്ഞതാ, അപ്പൊ ഞാൻ പറഞ്ഞ അത് അയാൾക്കൊരു ബുദ്ധിമുട്ടാകില്ലേ, അങ്ങനൊന്നും ചിന്തിക്കണ്ട. കാരണം അയാൾ ഏത് ദുരുദ്ദേശത്തിലാണ് നമ്മളടുത്ത് ഇത് പറയുന്നത് നമുക്കറിയില്ല. അപ്പോ അവരെന്തോ വിചാരിക്കട്ടെ, നമുക്ക് സത്യം സത്യമായിട്ടുള്ളത് അറിയണം. അതുകൊണ്ട് അത് തുറന്ന് സംസാരിക്കായിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഹരേ കൃഷ്ണ. ഇതിൽ ഹരേ നിന്ന് കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ചോദിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഹരി ഓപ്പൺ ബ്രോ. ആയിട്ട് ചോദിക്കുമ്പോ നമുക്ക് ശത്രുക്കൾ അത് നല്ല ക്യാരക്ടറാണ് ബ്രോ. നമ്മൾ ഒരുപാട് അങ്ങനെ ശത്രുക്കൾ. ചോദിക്കണം. കാരണം അല്ലാതെ പക്ഷെ മനസ്സിൽ അല്ല വെച്ചോണ്ടിരുന്ന അല്ല അത് പിന്നെ മാതാജി, മാതാജി ഇല്ലാത്തതൊക്കെ എന്റെ അടിഞ്ഞടിഞ്ഞടിഞ്ഞ് അത് വീട്ടിലാണെങ്കിലും നമ്മളെ മനസ്സ് തന്നെ അല്ല അഴുക്കായിക്കൊണ്ടിരിക്കും. ഹരേ മാതാജി, കൃഷ്ണ. മാതാജി അപ്പോ അതെ ഇവിടെ നമുക്ക് തെറ്റായിട്ടുള്ള ഒരു വീട്ടിലുള്ളവരുൾപ്പെടെ, അസോസിയേഷൻ അത് നമ്മൾ ഒഴിവാക്കുക. പക്ഷെ അസത് വീട്ടിൽ സംഘത്യാഗ ഉൾപ്പെടെ ഏ ഉള്ളവര് വൈഷ്ണവാചാർ ചൈതന്യ ഉള്ളവര് മഹാപ്രഭു പറയുന്ന പറയുന്നതാണ്. അസത് സംഘം നമ്മളെ ഭക്തിയെ നശിപ്പിക്കുന്നതായിട്ട്, നമ്മൾ ഭക്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഭക്തിയെ തടയാനായിട്ട് പല ആൾക്കാരും വരും. നിങ്ങൾക്ക് ഏത് സമയം നാമം ജപിച്ചാൽ മതിയോ, ഇങ്ങനെ ഈശ്വരനെ വിളിച്ചോണ്ടിരുന്നാൽ മതിയോ, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് ഇതിനെ തടയാനായിട്ട് വേറെ ഒരു പണിയില്ലാഞ്ഞിട്ടാണോ, എന്തിനാ ഈ വ്രതങ്ങളൊക്കെ എടുക്കുന്നത്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പലരും ശ്രമിക്കും. നമ്മളെ ഭക്തിക്ക് തടസ്സമായിട്ട് വരും. അപ്പൊ അവരെയൊക്കെ നമ്മൾ പയ്യെ ഒഴിവാക്കുക. ഇതാണ് നമ്മൾ ഈ ഒരു മാതാജി നമുക്ക് ഹരേ കൃഷ്ണ. അടുത്തത് നമ്മൾ മനസ്സിലാക്കേണ്ട അടുത്തൊരു പാഠം എന്തെന്ന് പറഞ്ഞാൽ, നമ്മൾ സേവനത്തിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, സ്ഥാനത്തിലല്ല പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നുള്ളതാണ് അടുത്തത് കാണുന്നത്. അതായത് ഇപ്പൊ ശ്രീരാമനെ അടുത്ത് ആദ്യം ദശരഥൻ വിളിച്ച് പറയുന്നത് എന്താണ്, നീ രാജാവാകാൻ പോവുകയാണ് എന്ന് പറയുന്നു, നീയാണ് അടുത്ത യുവരാജാവ് എന്ന് പറയുന്നു. അപ്പൊ ഈ കമ്പരാമായണത്തിൽ ഇങ്ങനെ പറയും, ആ സമയത്ത് ഭഗവാന്റെ ആ മുഖത്തെ വർണ്ണിക്കും. അത്ര കോമളമായിട്ടുള്ള മുഖം, താമര പോലത്തെ കണ്ണുകളും, ആ മന്ദഹാസവും ആ സൗന്ദര്യവും ഭഗവാന്റെ ആ ഭാവവും ഒക്കെ അതിൽ വർണ്ണിക്കും. അതേ രാത്രി തന്നെയാണ് അടുത്ത എന്താണ് നമ്മുടെ കൈകേയി വന്ന് എല്ലാം പ്രശ്നം ഉണ്ടാക്കിയിട്ട് കൈകേയി ശ്രീരാമനോട് പറയും, നീ വനവാസത്തിന് പോണം, എന്റെ മകൻ ഭരതനാണ് അടുത്ത രാജാവ് എന്ന് പറയും. ആ സമയത്തും ഇദ്ദേഹത്തിന്റെ ഭാവം അതിൽ വർണ്ണിക്കുന്നുണ്ട് കമ്പരാമായണത്തില്. അതിൽ പറയുന്നത് ഭഗവാന്റെ മുഖം ഒന്നുകൂടെ ഉന്മേഷമായി എന്നാണ്. അപ്പോ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക, അതായത് ഭഗവാൻ ഒരു ഭാവ വ്യത്യാസവും ഇല്ല. താൻ രാജാവാകുമെന്ന് പറഞ്ഞപ്പോഴും അദ്ദേഹത്തിന് എങ്ങനെയായിരുന്നോ അതേപോലെ തന്നെയാണ് താൻ രാജാവാകില്ല എന്ന് പറഞ്ഞപ്പോഴും അദ്ദേഹത്തിന്റെ ഭാവം ഒരു മാറ്റില്ല. അപ്പൊ ആ ഒരു സ്ഥാനത്തിനോടുള്ള അറ്റാച്ച്മെന്റ് അദ്ദേഹത്തിനില്ല. പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മുടെ നാട്ടിലെ ഒരാള് ഇന്ന് മന്ത്രിയാകും എന്ന് പറഞ്ഞ് അന്ന് രാത്രി കസേര പോകുമെന്ന് അറിഞ്ഞാൽ ഉള്ള അവസ്ഥ എന്തായിരിക്കും? പിന്നെ വഴക്കാവും, അടിയാകും, സമരമാകും, കൊലപാതകമാവും, എന്തെല്ലാം പ്രശ്നങ്ങളാവും. പക്ഷെ ഇതിൽ നിന്ന് നമ്മൾ പഠിക്കുക, ശ്രീരാമന് അപ്പോഴെന്താണ്, അച്ഛന്റെ ഇഷ്ടം എന്താണ് അത് സാധിക്കുക. അച്ഛന് പോകണമെന്നില്ലായിരുന്നു അല്ലെ, കൈകേയിയുടെ നിർബന്ധപ്രകാരം ആ ഒരു വരം കൊടുത്ത് ആ ഒരു സത്യവാക്ക് അത് നിന്ദിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് അദ്ദേഹം വിഷമിച്ചാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിന് ശ്രീരാമനോട് നേരിട്ട് പറയാനുള്ള ശക്തി പോലും ഇല്ല. അങ്ങനെ കൈകേയിയാണ് പറയുന്നത്, ഞാൻ നേരത്തെ വരം കൊടുത്തു, അതനുസരിച്ച് ഭരതനെ രാജാവാക്കണം. അപ്പം ശ്രീരാമൻ കൈകേയിയോട് പറയും, അമ്മയ്ക്ക് ഇത് എന്നോട് പറഞ്ഞുകൂടായിരുന്നോ, ഞാൻ സന്തോഷത്തോടു കൂടി എന്റെ അനുജനെ രാജാവാക്കില്ലേ, അച്ഛനോട് ഇതൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ, അമ്മയ്ക്ക് എന്നോട് പറയായിരുന്നല്ലോ എന്ന് ശ്രീരാമൻ പറയും. അപ്പൊ ശ്രീരാമൻ ആ ഒരു സ്ഥാനത്തിനോട്, തന്റെ രാജാവാകണം എന്ന സ്ഥാനത്തിനോട് ഒരു അറ്റാച്ച്മെന്റ് ഇല്ലായിരുന്നു.
അതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മുടെ ജീവിതത്തിലും ചിലപ്പോൾ നല്ല കാലം വരും, ചിലപ്പോൾ തിരിച്ചടികൾ നമ്മുടെ ജീവിതത്തിൽ വരും. അപ്പം നല്ലത് വരുമ്പോഴും തിരിച്ചടികൾ വരുമ്പോഴും നമ്മൾ അത് സ്ഥായിയായിട്ട് നല്ല മനസ്ഥൈര്യം കൊണ്ട് അതിനെ നേരിടണം. എന്ത് തിരിച്ചടികൾ നമ്മൾ വന്നാലും മനസ്സിലാക്കുക, ഭഗവാൻ അറിയാതെ ഒരു ഇല പോലും അനങ്ങുകയില്ല. അപ്പൊ നമ്മളുടെ ജീവിതത്തിലേക്ക് ഈ വരുന്ന തിരിച്ചടികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ചെയ്ത കർമ്മഫലങ്ങൾ ഇപ്പൊ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ കർമ്മഫലങ്ങൾ ഇങ്ങനെ വരുമ്പോ അതിനെ ലഘൂകരിക്കാനായിട്ട് നമ്മൾ നന്നായിട്ട് ഭഗവാനെ നാമം ജപിക്കുക, ഭഗവാനോട് പ്രാർത്ഥിക്കുക. അല്ലാതെ എല്ലാം പോയി, എനിക്കിനി ഒരു ജീവിതം ഇല്ല, എൻ്റെ ജീവിതം എല്ലാം നശിച്ചു പോയി എന്ന് പറഞ്ഞ് നമ്മൾ തളർന്നിരിക്കുകയല്ല വേണ്ടത്. ഈ ഭൗതിക ലോകം ദുഃഖാലയമാണ്, അശാശ്വതമാണ്. ഒരാൾ പോലും ദുഃഖമില്ലാതെ ഒരാൾ പോലും ഈ ഒരു ലോകത്ത് ഉണ്ടാവില്ല. കാരണം ഈ ലോകം ഡിസൈൻ ചെയ്തിരിക്കുന്ന അതിനു വേണ്ടിയാണ്. എന്താണ്, എപ്പോഴും ദുഃഖ സമ്മിശ്രമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കും എല്ലാവർക്കും വരിക. അപ്പൊ ആ ഒരു ദുഃഖഘട്ടം വരുമ്പോൾ നമ്മൾ തളരാതെ അതിനെ എന്താണ് നന്നായിട്ട് നേരിടുക. അപ്പൊ ശ്രീരാമന്റെ ആ ഒരു ലീലയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയ എന്താണ്, ഏത് അവസ്ഥ വന്നാലും നമ്മൾ സന്തോഷത്തിൽ അമിതമായി സന്തോഷിക്കുകയോ ദുഃഖത്തിൽ അമിതമായി ദുഃഖിക്കുകയോ ചെയ്യുന്നില്ല. അടുത്തത് അസുരന്മാരെ നിഗ്രഹിക്കുന്നു. ഭഗവാനെ അസുരന്മാരെ നിഗ്രഹിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മളുടെ ഉള്ളില് പല യുഗത്തിലും അസുരന്മാര് പല സ്ഥലങ്ങളിലായിരുന്നു അല്ലെ. ഇപ്പോ 4 യുഗങ്ങളില് സത്യയുഗത്തില് എങ്ങനെയായിരുന്നു അസുരന്മാരും ദേവന്മാരും? ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ, ദേവന്മാർ, അത് 2 പ്ലാനറ്റുകളിലായിരുന്നു. 2 അപ്പോ 2 പ്ലാനറ്റുകളിലായിരുന്നു. പിന്നെ ത്രേതായുഗമായപ്പോഴേക്കും 2 രാജ്യങ്ങളിലായി അല്ലെ അസുരന്മാര്. ഇപ്പം രാവണൻ ശ്രീലങ്കയിലും ശ്രീരാമൻ എവിടെയാണ്? ഭാരതത്തിലും. ഇപ്പൊ 2 രാജ്യത്തായി. ദ്വാപരയുഗം ആയപ്പോഴത്തേക്കും ഒരേ ഫാമിലിയിൽ തന്നെയായി അല്ലെ, പാണ്ഡവരും കൗരവരും. കൗരവര് അസുര സ്വഭാവികളായിരുന്നു, പാണ്ഡവര് ദേവ സ്വഭാവികളായിരുന്നു. ഇനി കലിയുഗത്തിലോ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ഒരാളിൽ നമ്മളിൽ തന്നെ നമ്മളിൽ തന്നെ, നമ്മളുടെ ഉള്ളിൽ തന്നെ നല്ല സ്വഭാവം ഉണ്ട്, നമ്മളുടെ ഉള്ളിൽ തന്നെ ചീത്ത സ്വഭാവം ഉണ്ട് അല്ലെ. അപ്പൊ നമ്മളുടെ ഉള്ളിലെ ആ ചീത്ത സ്വഭാവം എന്ന് പറയുമ്പോൾ നമ്മളുടെ ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കാമക്രോധ മോഹ ലോഭ മത മാത്സര്യം, ഇങ്ങനെ 7 ശത്രുക്കൾ നമ്മളുടെ ഉള്ളിലുണ്ട്. അതെല്ലാമാണ് നമ്മളുടെ ഉള്ളിലെ അസുരന്മാര്. ആ അസുരന്മാരെ നമ്മൾ ഇല്ലാതാക്കണം. എങ്ങനെ ഈ കാമക്രോധങ്ങളെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും? നാമം ചൊല്ലി നാമം ജപിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ നാമജപത്തിലൂടെ നമ്മളുടെ ഉള്ളിലുള്ള ഈ അഴുക്കിനെ, കോടിക്കോടി ജന്മാന്തരങ്ങളായിട്ട് അടിഞ്ഞുകൂടിയിരിക്കുന്ന ഈ അഴുക്കിനെ നമുക്ക് നാമജപത്തിലൂടെ ഇല്ലാതാക്കാൻ സാധിക്കും. ഇവിടെ ശ്രീരാമന് ദശരഥ രാജാവിൽ നിന്ന് പോകുന്ന ആ ഒരു സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ശ്രീരാമന് ഇങ്ങനെ ഒരു തിരിച്ചടി വന്നപ്പോഴും അദ്ദേഹം അത് എങ്ങനെയാണ് എടുത്തത്? എല്ലാം പോസിറ്റീവായിട്ടാണ് എടുത്തത്. അപ്പൊ നമ്മളുടെ ജീവിതത്തിൽ തിരിച്ചടി വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, എന്തോ നല്ലതിന് വേണ്ടിയാണ് എനിക്കിത് സംഭവിച്ചത്, എന്തോ വലുത് വരാനുള്ളത് ഭഗവാൻ എനിക്ക് കുറച്ചു തന്നു. അപ്പൊ ശ്രീരാമൻ ഇങ്ങനെ വനവാസത്തിന് പോകേണ്ടി വരുന്നു. അപ്പൊ ആദ്യം സീതയോട് പറയും, ഞാൻ പോയിട്ട് വരാം. അപ്പൊ സീത പറയും, വേണ്ട, ഞാനും കൂടെ വരുന്നു. ലക്ഷ്മണൻ പറയും, ഞാനും കൂടെ വരുന്നു. അങ്ങനെ സീതാദേവിയോട് ശ്രീരാമൻ പറയും, നമുക്കിപ്പോ പ്രൈവറ്റ് ആയിട്ട് കുറെ സമയം കിട്ടും. കൂടാതെ കാട്ടിൽ പോകുമ്പോൾ നമുക്ക് ഒരുപാട് മഹർഷിമാരെ കാണാൻ പറ്റും, ഒരുപാട് സന്യാസിമാരെ കാണാൻ പറ്റും, അവരുമായിട്ട് നമുക്ക് സംഘം ചേരാൻ പറ്റും, അവരിൽ നിന്ന് ഒരുപാട് ജ്ഞാനം നമുക്ക് ലഭിക്കും. അപ്പൊ ഇതൊരു നല്ലൊരു അവസരമാണ്. നമ്മൾ കാട്ടിൽ പോവുക, ഈ രാജ്യമൊക്കെ അത്ര ഉത്തരവാദിത്വം ഇല്ലാതെ നമുക്ക് മാത്രമായിട്ട് ഒരു ജീവിതം അവിടെ ഉണ്ടാകും. അപ്പൊ എന്ത് നെഗറ്റീവ് വന്നാലും അതിലൊരു പോസിറ്റീവ് കാണാൻ, അതിനെ ഒരു നല്ല രീതിയിൽ നമ്മൾ അതിനെ ജീവിതത്തിൽ വരുന്ന തിരിച്ചടികളെ പോസിറ്റീവായിട്ട് കാണണം എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അടുത്തത്, ആത്മീയ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും അലേർട്ടായിട്ടിരിക്കണം. നമ്മള് ഒരു നിമിഷം പോലും നമ്മൾ
ആത്മീയ ഇതിൽ നിന്ന് മാറിയാൽ അപ്പോഴേ നമ്മളെ മായ അറ്റാക്ക് ചെയ്യും. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്, ഇപ്പൊ ശ്രീരാമൻ വനവാസത്തിന് പോവുകയാണ്. അദ്ദേഹം രഥത്തിലേറി സുഭദ്രനാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ കൊണ്ടുപോകുന്ന സമയത്ത് അയോധ്യാവാസികൾ എല്ലാരും പുറകെ പോവുകയാണ്. ശ്രീരാമൻ പോകാൻ ആർക്കും താല്പര്യമില്ല. എല്ലാരും ബ്രാഹ്മണര് വരെ കൂടെ പോയി. അദ്ദേഹത്തിന്റെ വലിയ ഉയർന്ന സേജസ് വരെ, സന്യാസിമാര് വരെ അദ്ദേഹത്തിന്റെ പുറകെ പോകുന്നുണ്ട്. മുനിശ്രേഷ്ഠര് വരെ പോകുന്നു. അപ്പൊ അദ്ദേഹം രഥത്തിൽ നിന്ന് ഇറങ്ങി നടന്നു പോകുന്നു. അങ്ങനെ ഒരു സ്ഥലം എത്തിയപ്പോ എല്ലാരും ക്ഷീണിച്ച് കിടന്നുറങ്ങുകയാണ്. അപ്പൊ ഉറങ്ങിക്കിടന്നപ്പോ എല്ലാരും ഉറങ്ങുന്ന സമയത്ത് വെളുപ്പിന് ഒരു 2 മണിയൊക്കെ ആയപ്പോ ശ്രീരാമനെ ഉണർന്ന് ലക്ഷ്മണനെ ഉണർത്തിയിട്ട്, വാ നമുക്ക് ഇപ്പൊ പോകാം, കാരണം അല്ലെങ്കിൽ ആരും നമ്മളെ പോകാൻ സമ്മതിക്കുകയില്ല. ഇപ്പൊ എല്ലാരും നല്ല നിദ്രയിലാണ്. അപ്പൊ ഈ നിദ്രയിലാണ്ടിരിക്കുമ്പോ അവര് ശ്രദ്ധിക്കില്ല, നമുക്ക് ഇപ്പോഴേ പെട്ടെന്ന് കാട്ടിലേക്ക് പോകാമെന്ന് പറയും. അങ്ങനെ പോകാമെന്ന് പറയുന്നു. അപ്പോ രഥ ഓടിക്കുന്ന സാരഥിയോട് പറയും, നീ രഥം എടുക്കുമ്പോ പല സ്ഥലം ആളുകൾ കൺഫ്യൂഷൻ, കാരണം അവര് ഉണർന്നു കഴിഞ്ഞാൽ രഥം പോയ പാട് കണ്ടിട്ട് അതിന്റെ പുറകെ പോകും. അതുകൊണ്ട് എല്ലാ ദിശയിലേക്കും രഥത്തിന്റെ ഓടിക്കുന്ന പോലെ ആക്കുക. അപ്പൊ അവര് ഉണർന്നു കഴിഞ്ഞാൽ അവർ അറിയരുത് എവിടെയാണ് രഥം, എങ്ങോട്ടാണ് രഥം പോയതെന്ന്. അങ്ങനെ ശ്രീരാമൻ ലക്ഷ്മണനും സീതാദേവിയും ഈ സാരഥി ഇവരെല്ലാം എണീക്കുന്നതിന് മുമ്പേ കൊണ്ടുപോകും. അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ഒന്ന് ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ അപ്പോഴേ നമ്മളുടെ ഭഗവാൻ ദൂരേക്ക് പോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഭക്തി ജീവിതത്തിലും അങ്ങനെയാണ്. നമ്മളൊന്ന് നിസ്സാരമായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ വേറെ എളുപ്പത്തിലൊരു എക്സാമ്പിൾ പറഞ്ഞാൽ, നമ്മളെ ഫോണിൽ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. പെട്ടെന്നായിരിക്കും ഒരു റീല്, ഭൗതികപരമായിട്ടൊരു റീല് കാണുന്നത്. ഒരു 30 സെക്കൻഡ് അല്ലേ ഉള്ളൂ, ഇത് ഞാൻ നോക്കിയിട്ട് ഈ ഫോൺ അങ്ങ് വെച്ചേക്കാം. അങ്ങനെ നമ്മൾ നോക്കി മണിക്കൂറുകൾ പോകുന്നത് നമ്മൾ പോലും അറിയില്ല. അതാണ്, നമ്മൾ ചെറിയൊരു ദിശ മാറിപ്പോയാൽ നമ്മൾ അതിലങ്ങ് വീണു പോകും. അപ്പൊ ആത്മീയ ജീവിതത്തിൽ പുരോഗമിക്കണമെങ്കിൽ നമ്മൾ എപ്പോഴും അലേർട്ടായിട്ടിരിക്കണം എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ചില സമയങ്ങളിൽ, അപ്പൊ ഈ ലീല എന്താന്ന് പറഞ്ഞാൽ, നമ്മുടെ ശ്രീരാമൻ കാട്ടിലേക്ക് പോയി. അതിനുശേഷം ദശരഥ രാജാവ് പുത്ര വിയോഗത്തിന്റെ ദുഃഖത്താൽ മരണപ്പെടുന്നു. അങ്ങനെയാണ് നമ്മളെ ഭരതൻ വരുന്നത്. ഭരതൻ ഇതൊന്നും അറിയണില്ല. ഭരതൻ രാജ്യത്തേക്ക് വരുമ്പോ, രാജ്യത്തില് ചെല്ലുമ്പോ ആൾക്കാരെല്ലാരും വളരെ വിഷാദമായി ഇരിക്കുന്നു. ആരും വീട്ടിൽ തൂക്കുന്നില്ല, ഒന്നും, എല്ലാം അലങ്കോലപ്പെട്ടിരിക്കുന്നു. വഴിയിലൂടെ നടന്നു വരുമ്പോഴേ ഭരതൻ എന്തോ പന്തികേട് തോന്നുന്നുണ്ട്. പിന്നീട് കൊട്ടാരത്തിലെത്തി എപ്പോഴാണ് മനസ്സിലാകുന്നത് കൈകേയി ഇങ്ങനെയൊക്കെ ചെയ്തു. കൈകേയി വളരെ സന്തോഷത്തോടെ, മോനെ നീയാണ് അടുത്ത രാജാവെന്ന് പറയുമ്പോ, ഇത് കേൾക്കുമ്പോ ഭരതൻ എന്താണ്, ദേഷ്യമാണ് വരുന്നത് അല്ലെ. ഭരതൻ മനസ്സിൽ പോലും ചിന്തിച്ചില്ല. എല്ലാരും ഭരതനെ കുറ്റപ്പെടുത്തുകയാണ്. ഈ ഭരതൻ കാരണമാണ് ശ്രീരാമന് കാട്ടിലേക്ക് പോകേണ്ടി വരുന്നത്. ഭരതന് രാജ്യമോഹം കൊണ്ടാണ്. പക്ഷെ ഭരതൻ അങ്ങനെയൊന്നും ചിന്തിച്ച പോലുമില്ല. അങ്ങനെ ഭരതൻ അമ്മയെ ഒരുപാട് വളരെ ഹാർഷായിട്ട് സംസാരിക്കും. അമ്മയോട് അത്രയും ഭയങ്കരമായി ദേഷിച്ച്, ഒരു നിങ്ങളെ പോലെ വിഷം തരുന്ന ഒരു സ്ത്രീയുടെ മകനായിട്ടാണല്ലോ ഞാൻ ജനിച്ചത് എന്ന് അമ്മയെ ഒരുപാട് കുറ്റപ്പെടുത്തും. അപ്പൊ ഇങ്ങനെ കുറ്റപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ഒരു അമ്മയോട് മകൻ പറയാൻ പാടില്ലാത്തതാണ്. എന്നാലും ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ പറയുമ്പോൾ അമ്മയ്ക്ക് ആ ബോധം വരാനാണ്. കാരണം അമ്മ ചെയ്ത വലിയൊരു അപരാധമാണ്. ശ്രീരാമനെ അകറ്റുക എന്ന് പറയുന്നത്, ഭഗവാനെ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് അകറ്റുക, അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് വലിയൊരു അപരാധമാണ്. അപ്പൊ ആ ഒരു വാക്കുകൾ പറഞ്ഞാലും ചില സമയത്ത് അത് കേൾക്കുമ്പോൾ വേദനിക്കുമെങ്കിലും അത് നമ്മളുടെ ഒരു മാറ്റത്തിന് വേണ്ടിയായിരിക്കും. അപ്പൊ നമ്മുടെ ഭക്തി ജീവിതത്തിലും നമ്മുടെ ഗുരുക്കന്മാര് ചിലപ്പോൾ നമ്മളെ വഴക്ക് പറയും. അപ്പൊ ആ വേദന തിരങ്ങുന്നത്, എന്നെ വഴക്ക് പറഞ്ഞു അതുകൊണ്ട് ഞാൻ ഇനി ഒന്നും ചെയ്യണില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയല്ല. നമ്മൾ വഴക്ക് പറയുന്നത് എന്തിനാണ്? ഇപ്പൊ സ്കൂളിലും കോളേജിലും ടീച്ചർമാര് കുട്ടികളെ വഴക്ക് പറയും. വഴക്ക് പറയുന്നത് എന്തിനാണ്? കേൾക്കുമ്പോൾ കുട്ടിക്ക് വിഷമം തോന്നിയാലും അത് അവൻ നല്ലതിന് വേണ്ടിയാണ്. അവൻ അത് ആ തെറ്റ് മനസ്സിലാക്കി അത് തിരുത്തി കറക്റ്റായിട്ട് വരാൻ വേണ്ടിയാണ്. അപ്പൊ അങ്ങനെ ആത്മീയ ജീവിതത്തിലും ഇതുപോലെ ഉള്ള വാക്കുകൾ കേട്ടാലും അത് നമ്മളെ
കറക്ഷന് വേണ്ടി. ഇപ്പം ഒരു ഡോക്ടർ ഇഞ്ചക്ഷൻ കൊടുക്കുന്നു. ഇഞ്ചക്ഷൻ വെക്കുമ്പോൾ നമുക്കൊരു വേദന കാണും. പക്ഷെ ആ ഇഞ്ചക്ഷൻ വെക്കുന്നത് കൊണ്ട് നമ്മളുടെ രോഗം മാറുകയാണ്. ആ രോഗം മാറാൻ വേണ്ടിയാണ്. കൂടാതെ ഇതിനുശേഷം ശത്രുഘ്നൻ മന്ധരയെ കണ്ട് അടിക്കാൻ പോകും. അപ്പം മന്ധരയെ അടിക്കാൻ പോകുമ്പോൾ ഭരതൻ തടയും. അപ്പൊ നീ എന്തിനാണ് ഈ സ്ത്രീയെ അടിക്കുന്നത്? കാരണം ഈ സ്ത്രീ കാരണമാണ് അമ്മ ഇങ്ങനെയൊക്കെ ചിന്തിച്ചതും ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള ഒറ്റ കാരണം ഈ സ്ത്രീ ആണെന്ന് പറയും. അപ്പോ ഭരതൻ പറയും, ഒരിക്കലും ഒരു സ്ത്രീയെ അടിക്കാൻ പാടില്ല. കാരണം നമ്മൾ അങ്ങനെ ചെയ്താൽ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അമ്മേനെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു എൻ്റെ അമ്മയെ. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തില്ല. കാരണം നമ്മൾ അങ്ങനെ ചെയ്താൽ ശ്രീരാമൻ അത് ഇഷ്ടപ്പെടില്ല. അപ്പൊ ഭഗവാൻ ഇഷ്ടമുള്ളത് എന്താണോ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ശ്രീരാമനെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല. അതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇനി ഇതേത് ലീലയാണ്? ഈ കാണുന്നതാരാ? ഈ പടത്തിൽ കാണുന്ന ജടായു. ജടായു. അതെ, ജടായു. അപ്പം ഇത് നമുക്കറിയാം, ജടായു ശ്രീരാമൻ സീതാദേവിയെ അന്വേഷിച്ചു പോകുമ്പോഴാണ് ജടായുവിനെ വഴിയിൽ കാണുന്നത്, അല്ലെ? അപ്പം 2 ചിറകുകളും അറ്റുകിടക്കുകയാണ് ജടായുവിന്റെ. അപ്പൊ ഇവിടെ നമുക്കൊരു പ്രധാനപ്പെട്ട പാഠം മനസ്സിലാക്കേണ്ടത്, നമുക്കറിയാം സീതാദേവിയെ ആദ്യം ശൂർപ്പണഖ വേഷം മാറി വരുന്നതും ആ ഭാഗമൊക്കെ നമുക്കറിയാം. ശൂർപ്പണഖ വരുന്നു, അങ്ങനെ ലക്ഷ്മണൻ മൂക്കും കാതും വെട്ടുന്നു. അങ്ങനെ ശൂർപ്പണഖ നേരെ സഹോദരന്മാരടുത്ത് പറയുന്നു. പിന്നെ ഖരദൂഷണന്മാര് വരുന്നു, അവരെ 14,000 അസുരന്മാരെ ഒറ്റയ്ക്ക് നിന്ന് ശ്രീരാമൻ വധിക്കുന്നു. അതിനുശേഷം നേരെ രാവണന്റെ അടുത്ത് ശൂർപ്പണഖ പോയി കംപ്ലൈന്റ് പറയും. അപ്പൊ രാവണന്റെ അടുത്ത് ശൂർപ്പണഖ ഇത് പറയുമ്പോ രാവണൻ അപ്പം അധികം സീരിയസ് ആയിട്ട് എടുക്കില്ല. അപ്പൊ ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ഒരു സ്പൈ ഉണ്ടായിരുന്നു. അപ്പൊ അയാള് നോക്കുമ്പോ ഒറ്റയ്ക്ക് ഒരു മനുഷ്യൻ, ഇവരെല്ലാം രാക്ഷസരാണ്, ഒറ്റയ്ക്കൊരു മനുഷ്യൻ ഇത്രയും അസുരന്മാരെ വധിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാരക്കാരനല്ല. അപ്പൊ അയാൾ ഇതെല്ലാം കണ്ടു ചെന്ന് രാവണനോട് പറയും, ഇങ്ങനൊരു വ്യക്തിയുണ്ട്, ശ്രീരാമൻ എന്നാണ് നാമം, കൂടെ അനുജനായിട്ടുള്ള ലക്ഷ്മണനും ഭാര്യ സീതയും ഉണ്ട്, ഒറ്റയ്ക്കാണ് ഇത്രയും രാക്ഷസന്മാരെ വധിച്ചത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ഒരു യുദ്ധം കണ്ടിട്ടില്ല. അത് അത്ര നിസ്സാരക്കാരനല്ല. അയാളെ ഉടനെ വധിക്കേണ്ടതുണ്ട്. അതിന് എളുപ്പ വഴി എന്താന്ന് വെച്ചാൽ, നമുക്ക് നേരിട്ട് അയാളെ വധിക്കാൻ സാധിക്കില്ല. ആ ഭാര്യയെ തട്ടിക്കൊണ്ടുപോവാം. ഭാര്യയെ തട്ടിക്കൊണ്ടു പോയി കഴിഞ്ഞാൽ ആ ഭാര്യ പോയതിന്റെ വിഷമത്തില് ഇവര് ആത്മഹത്യ ചെയ്തുകൊള്ളും. ഇങ്ങനെ ഒരു ജാരൻ വന്ന് കാര്യം പറയും. അപ്പോ നമ്മുടെ രാവണൻ ഇങ്ങനെ ചിന്തിച്ചിട്ട്, ആണോ, ഓക്കെ ശരി, അങ്ങനെ മാരീചന്റെ അടുത്ത് ചെല്ലും. അപ്പൊ മാരീചൻ ഇതിനു മുമ്പ് ശ്രീരാമനുമായിട്ടൊരു യുദ്ധത്തിന് വന്നിട്ടുണ്ടായിരുന്നു. അതെപ്പോഴാന്നറിയോ? മാരീചൻ ഇതിനു മുമ്പ് ശ്രീരാമന്റെ കയ്യിൽ നിന്ന് ഒരു അടി കിട്ടിപ്പോയതാണ്. ബാലകാണ്ഡത്തില് വിശ്വാമിത്ര മഹർഷിയുടെ പ്രൊട്ടക്ഷന് പോകുമ്പോ താടകയുടെ കൂടെ താടകയെ വധിക്കുന്ന സമയത്ത് മാരീചനും ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് മാരീചനെ വധിക്കാതെ വിടും. അപ്പോഴേ മാരീചൻ പേടിച്ചു. രാമന്റെ എന്ന് കേൾക്കുമ്പോഴേ മാരീചന് ഭയമാണ്. മാരീചൻ അങ്ങനെ ദൂരെ ഒരു പർണശാല കെട്ടി അവിടെ ഭജനയിൽ ഇരിക്കുകയാണ്. അങ്ങനെ മാരീചന് മായാശക്തിയുണ്ട്. അപ്പം രാവണൻ നേരെ മാരീചന്റെ അടുത്ത് ചെന്നിട്ട് പറയും, നീ ഒരു മായയിലൂടെ ഒരു മാനായിട്ട് ചെന്ന് ആ സീതയുടെയും രാമനെയും ലക്ഷ്മണന്റെയും ശ്രദ്ധ തിരിക്കണം. ആ സമയത്ത് ഞാൻ സീതയെ കട്ടുകൊണ്ട് പോകാമെന്നൊക്കെ പറഞ്ഞപ്പോ മാരീചൻ ശ്രീരാമനോ എന്ന് കേൾക്കുമ്പോഴേ മാരീചൻ ഞെട്ടും. മാരീചൻ പറയും, ഈ ശ്രീരാമൻ ബാലനായിരുന്നപ്പോഴുള്ള ശക്തി ഞാൻ നേരത്തെ അനുഭവിച്ചതാണ്. അതൊരു നിസ്സാരക്കാരനല്ല. ഈ ചിന്തയൊന്നും നമുക്ക് ഉചിതമല്ല. അതുകൊണ്ട് ആ ഒരു പ്ലാൻ അങ്ങ് ഉപേക്ഷിച്ചേരെ, സമാധാനമായിട്ട് ശ്രീലങ്കയിൽ പോയി രാജ്യം ഭരിച്ചോളൂ, ശ്രീരാമനെ കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട, അവര് അങ്ങ് പൊയ്ക്കോട്ടെ എന്ന് പറയും. അപ്പം രാവണനോ എങ്കിൽ ശരി, എന്താ ഇതില് വലിയ കാര്യമൊന്നും വിചാരിച്ച് രാവണൻ അപ്പൊ തിരിച്ചു പോകും. പിന്നീടാണ് രാവണൻ ഒന്നും ചെയ്യണില്ല എന്ന് കണ്ടപ്പോ ആരാണ് ചെല്ലുന്നത്? ശൂർപ്പണഖ നേരെ ചെല്ലും. ശൂർപ്പണഖ നേരെ ചെന്ന് രാവണന്റെ വീക്ക്നെസ് എന്താന്ന് ശൂർപ്പണഖയ്ക്ക് അറിയാം. അപ്പൊ ശൂർപ്പണഖ പറയും, എന്നെ ഇത്രയും വികൃതമാക്കിയ അവരോട് ഒന്നും ചെയ്യാതെ ജ്യേഷ്ഠൻ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണോ? ഞാൻ അവരോട് പോയത്
അങ്ങയ്ക്ക് വേണ്ടിയാണ്, ചേട്ടന് വേണ്ടിയാണ്. കാരണം ആ ശ്രീരാമന്റെ ഭാര്യ സീത അത്രയും സുന്ദരിയാണ്. ഈ പ്രപഞ്ചത്തിൽ ഇത്രയും സൗന്ദര്യമുള്ള സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല. ആ സ്ത്രീ എന്റെ ചേട്ടന് ഭാര്യയായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഞാൻ ഇത് ഇങ്ങനെ പോയത് എന്ന് ശൂർപ്പണഖ കള്ളം പറയും. അപ്പൊ ശൂർപ്പണഖയ്ക്ക് അറിയാം രാവണന് സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അത്രയും ആകർഷണമാണ്. ഒരുപാട് സ്ത്രീകളെ രാവണൻ ഉപദ്രവിച്ചിട്ടുണ്ട്. അപ്പൊ സ്ത്രീകളെ എല്ലാം പിടിച്ചു കൊണ്ടുവന്നാണ് വിവാഹം കഴിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള രാവണന് സീത അത്രയും സൗന്ദര്യവതിയാന്ന് അറിഞ്ഞപ്പോ രാവണൻ എന്തായാലും സീതയെ വേണം. അങ്ങനെ രാവണൻ വീണ്ടും മാരീചന്റെ അടുത്ത് ചെല്ലും. ഈ പ്രാവശ്യം മാരീചന്റെ അടുത്ത് അപേക്ഷിക്കൊന്നുമല്ല. മാരീചൻ എന്ന് പറഞ്ഞാൽ രാവണന്റെ ഒരു അങ്കിളായിട്ട് വരും മാരീചൻ. അപ്പൊ ഇപ്രാവശ്യം മാരീചന്റെ അടുത്ത് ചെന്നിട്ട് എന്താ പറയുന്നത്? ഒന്നെങ്കിൽ ഞാൻ പറയുന്ന പോലെ ചെയ്യുക, ഇല്ലെങ്കിൽ കൊല്ലും. ഇല്ലെങ്കിൽ എന്റെ കൈയാൽ വധിക്കപ്പെടും, എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചു. അപ്പൊ മാരീചൻ വിചാരിച്ചു എന്തായാലും ഞാൻ മരിക്കും. അപ്പം നല്ല മരണം എന്ന് പറഞ്ഞാൽ ആരാ? ഈ രാവണന്റെ കൈയാൽ മരിക്കുന്നതിലും നല്ലത് ആരുടെ കൈയാൽ മരിക്കും? ഭഗവാന്റെ കയ്യാൽ. ഭഗവാന്റെ കൈയാൽ മരിക്കുന്നതല്ലേ ഇതിലും ഭേദം എന്ന് ചിന്തിച്ച് മാരീചൻ സമ്മതിക്കും. അങ്ങനെ മാരീചൻ ഒരു മാനായിട്ട് പോവുകയാണ് അല്ലെ. മാനായിട്ട് പോകുന്നു, സീതാദേവിയെ ആകർഷിക്കുന്നു. പിന്നീട് നമുക്കറിയാം രാമലക്ഷ്മണന്മാര് സീതയെ അന്വേഷിച്ച് ആദ്യം രാമനാണ് പോകുന്നത്. ലക്ഷ്മണൻ അവിടെ കാവല് നിൽക്കുകയാണ്. പിന്നീട് മാരീചൻ മരിക്കുന്നു. മാരീചൻ മരിച്ചു കഴിഞ്ഞ് മാരീചൻ എന്താ പറയുന്നത്? അപ്പൊ മാരീചന് നല്ല ഭക്തിയുള്ള വ്യക്തിയായിരുന്നു. അപ്പൊ മാരീചൻ വലിയ ഫിലോസഫി ഒക്കെ പറയാണ്. രാമന്റെ കൈയാൽ വധിക്കപ്പെടുന്നതല്ലേ ഏറ്റവും നല്ലതെന്നൊക്കെ ചിന്തിച്ച് രാമന്റെ കൈയാൽ എന്തായാലും മരിക്കും എന്ന് പറഞ്ഞാണ് മാനായിട്ടൊക്കെ പോയത്. പക്ഷെ മരിക്കുന്ന സമയത്ത് മാരീചൻ ആരെയാണ് സേവിച്ചത്? രാമ ഹേ ലക്ഷ്മൺ, ഹേ സീതേ എന്നാണ് വിളിക്കുന്നത്. അത് കേട്ടാൽ എന്താ വിചാരിക്കുക? രാമനാണ് ഇവിടെ വീണത് എന്ന് തെറ്റിദ്ധരിക്കും അല്ലെ. അങ്ങനെ തെറ്റിദ്ധരിക്കാൻ വേണ്ടി മാരീചൻ അങ്ങനെ വിളിച്ചു. അതായത് അപ്പോഴാണ് ലക്ഷ്മണൻ വരേണ്ടി വരുന്നതും ആ സക്കം നോക്കി രാവണൻ വന്ന് സീതേനെ കൊണ്ടുപോകുന്നതും. അപ്പോ മരിക്കുന്ന സമയത്ത് മാരീചൻ സേവിച്ചതാരെയാണ്? രാവണനെയാണ് സേവിച്ചത്. അല്ലാതെ മര്യാദയ്ക്ക് മരിച്ചു, രാമന്റെ നാമം പറഞ്ഞ് മരിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ എത്ര വലിയ ഫിലോസഫി പറഞ്ഞാലും മാരീചൻ അവസാനം മരിച്ചത് ഭഗവാനെ സേവിച്ചുകൊണ്ടല്ല, രാവണനെ സേവിച്ചുകൊണ്ടാണ് മരിച്ചത്. അതേസമയം ജടായുവിന്റെ കാര്യം നമുക്ക് എടുക്കാം. ജടായു ആരുടെ കൈയാലാണ് വധിക്കപ്പെട്ടത്? രാവണന്റെ കൈയാലാണ് ജടായു വധിക്കപ്പെട്ടല്ലേ. ജടായു എന്ന് പറഞ്ഞാൽ ഒരുപാട് വയസ്സായി, 60,000 വയസ്സായി. 60,000 നമുക്കറിയാം ത്രേതായുഗം എന്ന് പറഞ്ഞാൽ ആ സമയത്തുള്ള ലൈഫ് സ്പാൻ കൂടുതലാണ്. അപ്പൊ 60,000 വയസ്സുള്ള ഈ ജടായു നോക്കുമ്പോ യുവാവായിട്ടുള്ള നല്ല ബലവാനായിട്ടുള്ള രാവണൻ സീതയെ കൊണ്ടുപോകുന്നു. ആ സമയത്ത് ഉള്ള ആരോഗ്യം വെച്ച് ചിറക് വെച്ച് അടിച്ചടിച്ച് പറന്ന് ചെന്ന് തടയുകയാണ് രാവണനെ. അങ്ങനെ തടയുമ്പോഴാണ് ഈ വയസ്സായിട്ടുള്ള ഈ ഈ പക്ഷി എന്നെ എന്ത് ചെയ്യാനാന്ന് നിസ്സാരമായി കണ്ടു. പക്ഷെ അത്ര നിസ്സാരനല്ല എന്ന് കണ്ടപ്പോ രാവണൻ വാളെടുത്ത് ഒരു ചിറക് വെട്ടും. ഒരു ചിറക് വെട്ടുമ്പോ താഴേക്ക് പോകും. അപ്പോൾ സീതാദേവി രണ്ട് കൈവച്ച് കണ്ണിങ്ങനെ പൊത്തി ഇങ്ങനെ കരയും, ജടായു താഴെ വീഴുന്ന കാണുമ്പോ. അത് കണ്ടിട്ട് സീതയുടെ ആ കരച്ചില് കണ്ട് ഒരു ചിറക് കൊണ്ട് ശക്തിയായിട്ട് അടിച്ചടിച്ച് വീണ്ടും മുകളിൽ പോകും. മുകളിൽ പോയിട്ട് ആ ചുണ്ടുകൊണ്ട് രാവണന്റെ ഈ പടച്ചട്ടയുണ്ട് അതിനെ കടിച്ചു കീറുകയും കൈ കൊണ്ട് രാവണന്റെ ആ രഥം ഓടിക്കുന്ന ഒരു കുതിരേനെ കൊല്ലുകയും ചെയ്യും. ഉള്ള ശക്തി കൊണ്ട് ഇത്രയും ചെയ്യും. അപ്പോഴാണ് രാവണൻ രണ്ടാമത്തെ ചിറകും വെട്ടി ജടായു താഴെ വീഴുന്നത്. അപ്പൊ ജടായു പിന്നീട് അപ്പം സീതാദേവി അനുഗ്രഹിക്കും, രാമനെ കണ്ടിട്ടേ നീ മരണപ്പെടുകയുള്ളൂ. അങ്ങനെ ശ്രീരാമനും ലക്ഷ്മണനും അന്വേഷിച്ച് വരുമ്പോൾ ജടായുവിനെ കാണുന്നു. അപ്പൊ ജടായു ശ്രീരാമന്റെ മടിയിൽ കിടന്നാണ് അവസാന ശ്വാസം വിടുന്നത്. അങ്ങനെ ശ്രീരാമനാണ് അന്ത്യകർമ്മങ്ങൾ, ആ ഒരു പക്ഷിക്ക് അന്ത്യകർമ്മങ്ങൾ ചെയ്യുകയും ജടായു നേരെ വൈകുണ്ഠത്തിലേക്ക് പോവുകയും ചെയ്തു. അപ്പൊ ഈ രണ്ടുപേരുടെയും സ്വഭാവം നോക്കുക. ഒരാള് രാമന്റെ കൈയാലാണ് വധിക്കപ്പെട്ടത്, ഒരാള് രാവണന്റെ കൈയാലാണ് വധിക്കപ്പെട്ടത്. പക്ഷെ രാവണന്റെ കൈയാൽ വധിക്കപ്പെട്ട ജടായു വൈകുണ്ഠത്തിലേക്കാണ് പോയത്. എന്തുകൊണ്ട്? ജടായുവിന്റെ
ഇന്റൻഷൻ എന്താ? ഭഗവാന്റെ കൈ ഭഗവാനാണ് അന്തിമ സംസ്കാരമൊക്കെ ചെയ്തത്. ഭഗവാനോട് സീതാദേവിയെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ജടായു മരിച്ചത്. രാമന്റെ കൈ രാമനാമം ജപിച്ചുകൊണ്ടാണ് പോയതില്ല. അതുമല്ല, ജടായു ചെയ്തത് ഭഗവാനെ സേവിക്കുമായിരുന്നു അല്ലെ? സീതയെ രക്ഷിക്കാനാണ് ജടായു ശ്രമിച്ചത്. തനിക്ക് ഉള്ള ആരോഗ്യം വെച്ചിട്ട് തന്നാൽ ചെയ്യാൻ പറ്റുന്ന മാക്സിമം ജടായു ചെയ്തിട്ടാണ്. തനിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് ജടായു ചിന്തിച്ചില്ല. എന്തായാലും ഞാൻ എന്തായാലും പോയാൽ തോറ്റുപോകും, എനിക്ക് ഈ ശക്തനായ രാവണനെ തടയാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് ജടായു മിണ്ടാതിരുന്നില്ല. ഉള്ള ശക്തി കൊണ്ട് ഭഗവാനെ സേവിക്കുകയാണ് ചെയ്തത്. അപ്പൊ നമ്മളുടെ ഇന്റൻഷൻ എന്താണ്? നമ്മളുടെ ഉള്ളിൽ ഏത് താല്പര്യത്തിലാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്? മാരീചന്റെ താല്പര്യം രാവണനെ സേവിക്കുകയാണ്. പക്ഷെ പുറമേ നോക്കുമ്പോൾ രാമന്റെ കയ്യാൽ വധിക്കപ്പെട്ടു. പക്ഷെ താല്പര്യം എന്താണ്? രാവണനെ സേവിച്ചു. പക്ഷെ ഇവിടെ ജടായു ഭഗവാനെ സേവിക്കുക, ഭഗവാനെ അത്രയും ആത്മാർത്ഥമായി സേവിക്കുക. അപ്പൊ ജയിച്ചോ തോറ്റോ എന്നുള്ളതല്ല, നമ്മൾ എത്രമാത്രം ആത്മാർത്ഥമായിട്ട് ഭഗവത് സേവനം ചെയ്യുന്നു. അതാണ് നമ്മുടെ ജീവിതത്തിലും. ഞാൻ ഒരുപാട് വയസ്സായി, എന്നെ കൊണ്ട് ഇതൊന്നും പറ്റുന്നില്ല, അങ്ങനെയില്ല. നമ്മളാൽ പറ്റുന്ന മാക്സിമം നമ്മൾ ചെയ്യുക. നമുക്കതിൽ ജയിച്ചു എന്ന് വരില്ല. പക്ഷെ നമ്മളുടെ ആ കഠിനാധ്വാനം കണ്ടിട്ട് ഭഗവാൻ തീർച്ചയായിട്ടും നമ്മളിൽ സംപ്രീതനായി. ഇപ്പം ജടായു ആ ഉദ്യമത്തിൽ ജടായു പരാജയപ്പെട്ടു, എന്നിട്ടും ജടായു വൈകുണ്ഠത്തിൽ പോയി. അതുപോലെ നമ്മളെ ഉദ്യമത്തിൽ, നമ്മളെ ഭക്തി ജീവിതത്തിൽ നമ്മൾ പരാജയപ്പെട്ടാലും തീർച്ചയായിട്ടും ഭഗവാന്റെ കാരുണ്യത്താൽ നമുക്ക് വൈകുണ്ഠത്തിൽ പോകാനുള്ള അവസരമുണ്ട്. ഇനി അടുത്തത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭഗവാനാണ് ഭോക്താറാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതയല്ലേ. എല്ലാത്തിന്റെയും നിയന്താവും, എല്ലാത്തിന്റെയും കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളത് അത് ഭഗവാനാണ്. ഇപ്പോ ഭരതനെ രാജാവാക്കുമ്പോഴും ഭരതൻ രാജസിംഹാസനത്തിൽ ഇരുന്നാണോ രാജ്യം ഭരിച്ചത് 14 വർഷം? ഭരതൻ ഇല്ല, എങ്ങനെ? പാതുകം വെച്ച് ശ്രീരാമന്റെ പാദുകം ശ്രീരാമൻ സന്യാസ വേഷം ധരിച്ചത് കൊണ്ട്, ജടാധാരി ആയതുകൊണ്ട് താനും ജടാധാരിയായി. കൂടാതെ ശ്രീരാമന്റെ പാദുകം സിംഹാസനത്തിൽ വെച്ച് ആ പാദുകത്തെയാണ് സേവിച്ചുകൊണ്ടാണ് രാജ്യം ഭരിച്ചത്. അപ്പം ഞാൻ വെറും ഒരു സേവകൻ മാത്രം, ഭഗവാനാണെല്ലാം. അപ്പൊ ആ ഒരു അവബോധം നമ്മളിൽ ഉണ്ടാകണം. എല്ലാം എന്റേതാണ്, ഞാൻ കഠിനാധ്വാനം ചെയ്താണ് ഇതെല്ലാം ഉണ്ടായെന്ന് ആ ഒരു ചിന്ത മാറ്റിയിട്ട് എല്ലാം ഭഗവാന്റേതാണ്. ഈ കാണുന്ന സർവ്വചരാചരങ്ങളും ഓരോ അണു പോലും ഭഗവാന്റേതാണ്. ഇതെല്ലാം നമ്മൾ സൃഷ്ടിച്ചതല്ല, ഭഗവാന്റെ സൃഷ്ടിയിലുള്ളതാണ് ഈ കാണുന്നതെല്ലാം. അപ്പൊ അത് ഭഗവാന്റെ ആണെന്ന് മനസ്സിലാക്കി ഞാനൊരു സേവകൻ മാത്രം എന്ന മനോഭാവത്തിൽ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുക, ഭഗവത് സേവനമായിട്ട് ചെയ്യുക. ഇനി ഇതാരാണ് ഈ വേഷം മാറി വന്നത്? ഇത് നമ്മുടെ ശൂർപ്പണഖയാണ്. ശൂർപ്പണഖ വേഷം മാറി വന്നത് അല്ലേ? ശൂർപ്പണഖ ശ്രീരാമനെ സൗന്ദര്യം കണ്ടിട്ട് ആകർഷിച്ച് ശൂർപ്പണഖ വരികയാണ്. അപ്പൊ ഇവിടെ ശരിക്കും ഈ ശൂർപ്പണഖയോട് ആദ്യം ശ്രീരാമൻ പറയും, ഞാൻ വിവാഹം കഴിച്ചതാണ്, എനിക്ക് ഭാര്യയുണ്ട്, ലക്ഷ്മണൻ വിവാഹം കഴിച്ചിട്ടില്ല, നീ ലക്ഷ്മണനെ വിവാഹം കഴിച്ചോളൂ എന്ന് പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ശൂർപ്പണഖയെ പറ്റിക്കും. പക്ഷെ പിന്നീട് ഈ സീത കാരണമാണ് എനിക്ക് ശ്രീരാമനെ ലഭിക്കാത്തത് എന്നൊരു തോന്നൽ വന്നപ്പോ സീതയെ കൊല്ലാനായിട്ട് ശ്രമിക്കുമ്പോഴാണ് ശൂർപ്പണഖയുടെ കാതും മൂക്കും ലക്ഷ്മണൻ വെട്ടുകയും അങ്ങനെ ശൂർപ്പണഖ സ്വന്തം രൂപം കൊണ്ട് പുറത്തേക്ക് വരികയും. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ വേഷം മാറി വരുന്ന പല ആൾക്കാരും കാണും. പുറമേ കാണുമ്പോൾ എത്ര നല്ല സ്വഭാവമാണ്, ഭയങ്കര ഓവറായിട്ട് നമ്മളോട് സ്നേഹം കാണിക്കുകയൊക്കെ ചെയ്യുമ്പോഴേ നമ്മൾ സംശയിക്കണം. ഓവറായിട്ട് നമ്മളടുത്ത് ഭയങ്കര സ്നേഹവും സഹായവും ഒക്കെ ചെയ്യുമ്പോൾ അതിലെന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം ഒരാളുടെയും കപടമായ മുഖം സ്ഥായിയായി നിൽക്കില്ല, എന്നെങ്കിലും ഒരു ദിവസം അവരുടെ കപടത പുറത്തു വരും. അതാണ് ഈ ശൂർപ്പണഖയുടെ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇതേപോലെ കൃഷ്ണലീലയിൽ
പൂതന എങ്ങനെയാ വരുന്നത്? ആദ്യം ഒരു ഗോപശ്രീയുടെ വേഷത്തിൽ, വളരെ സുന്ദരിയായിട്ടുള്ള സ്ത്രീയുടെ വേഷത്തിലാണ് വരുന്നത്. പിന്നീടാണ് ആ വേഷം മാറി തന്റെ തനി സ്വരൂപം തിരിച്ചു വന്നത്. അപ്പോ ഒരു അവരുടെ കപടത, ഞാൻ വലിയവനാണ്. ഇപ്പം ഭക്തിയിൽ വരുമ്പോൾ തന്നെ ചിലര് കാണുമ്പോ തിലക ഇട്ടിട്ടുണ്ട്, കണ്ടിമാല ഇട്ടിട്ടുണ്ട്, കയ്യിൽ ജപമാലയൊക്കെ കാണും. പക്ഷെ ചെയ്യുന്നത് കറക്റ്റ് ആവണമെന്നില്ല. എന്നെങ്കിലും അവരുടെ കപടത പുറത്തു വരും. അപ്പൊ ഒരിക്കലും ഒരാൾക്ക് സ്ഥായിയായിട്ട് ഇങ്ങനെ ഷോ കാണിക്കാൻ പറ്റില്ല. നമ്മളെ ഉള്ളിൽ എന്താണോ അതെന്നായാലും പുറത്തു വരും. ഇതെന്താണ് ഈ പടത്തിൽ കാണിച്ചിരിക്കുന്നത്? രാവണൻ സന്യാസി വന്നത്. അതെ, രാവണൻ സീതാദേവിയെ കൊണ്ടുപോകാനായിട്ട് സന്യാസിയുടെ വേഷം ധരിച്ചാണ് വരുന്നത് അല്ലെ. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഭക്തി എന്ന് പറഞ്ഞാൽ സീതാദേവിയെ ഒരിക്കലും കള്ളത്തരത്തിലൂടെ ഭക്തി നമുക്ക് കിട്ടില്ല. ഭക്തി എന്ന് പറഞ്ഞാൽ അത് നമ്മള് ആത്മാർത്ഥമായിട്ട് സാധന ചെയ്താൽ മാത്രം കിട്ടുന്ന ഒന്നാണ്. ഇപ്പൊ സീതയെ കള്ളത്തരത്തിലൂടെ അതായത് വേഷം മാറി വന്ന് സീതാദേവിയെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. പക്ഷെ ശരിക്കുള്ള സീതാദേവിയെ അല്ല രാവണൻ കൊണ്ടുപോകുന്നത്, മായാ സീതയെയാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ ഇത് നമ്മുടെ വാൽമീകി രാമായണത്തിൽ പറയുന്നില്ലെങ്കിലും വേറെ പുരാണങ്ങളിൽ പറയുന്നുണ്ട്. കാരണം സീത രാമന്റേതാണ്, അതായത് ലക്ഷ്മി ദേവിയാണ്. ലക്ഷ്മി ദേവി നാരായണനുള്ളതാണ്. മറ്റൊരു പുരുഷനും ലക്ഷ്മി ദേവിയെ തൊടാൻ പോലും സാധിക്കില്ല. നാരായണന് മാത്രമാണ് ലക്ഷ്മി, രാമന് മാത്രമാണ് സീത. അപ്പോ രാവണൻ വന്ന് കൊണ്ടുപോകുന്നത് അത് മായാ സീതയാണ്. അത് ശരിക്കുള്ള സീത അഗ്നിദേവനിലൂടെ മാറുന്നതും പിന്നീട് മായാ സീത വരികയും ആ മായാ സീതയെ കൊണ്ടുപോകുന്നത്. ഇതിന്റെ പിന്നിൽ വേറൊരു കഥയുണ്ട്, വേദവതിയുടെ ഒരു ലീലയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഉത്തര രാമായണത്തിൽ വരുന്നുണ്ട്, ആ വേദവതിയുടെ ഭാഗങ്ങളൊക്കെ. അപ്പൊ ആ വേദവതിയാണ് മായാ സീതയായിട്ട് വരുന്നത്. അപ്പൊ ഒരിക്കലും ഭക്തി സീതാദേവിയെ നമുക്ക് വേഷം മാറി വന്ന് ഇങ്ങനെ കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുപോകാൻ സാധിക്കില്ല. ഇതാണ് ഒരു പാഠം. ഇനി മറ്റൊരു പാഠം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ സീതയെ രാവണൻ കൊണ്ടുപോകുന്നത് സീത ഏത് രേഖ മറികടക്കുമ്പോഴാണ്? ലക്ഷ്മണരേഖ മറികടന്നത് കൊണ്ടാണ് രാവണന് സീതേനെ കൊണ്ടുപോകാൻ സാധിക്കുന്നത്. അപ്പൊ ലക്ഷ്മണരേഖ എന്ന് പറഞ്ഞാൽ ഗുരുതത്വമാണ്. നമ്മളുടെ ഗുരു നമുക്ക് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഭക്തിയിൽ മുന്നേറാനായിട്ട് നമ്മൾ ചെയ്യേണ്ട സാധനകൾ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് നമ്മളുടെ ഗുരു പറഞ്ഞിട്ടുള്ള മെയിൻ ആയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാ? 4 യമനിയമങ്ങള് പാലിക്കണം. 4 യമനിയമങ്ങൾ പാലിക്കണം. 16 മാല ഹരേകൃഷ്ണ മാമത്രം എല്ലാ ദിവസവും ചെയ്യണം. അപ്പൊ ഈ യമനിയമങ്ങളും മാല ജപിക്കുന്നതും ഭക്തിയുത സേവനം, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, നിത്യം ഭാഗവത സേവ, ഇതൊക്കെ ചെയ്യണമെന്ന് നമ്മൾ ഗുരു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഗുരു പറഞ്ഞത് നമ്മൾ എപ്പോഴെങ്കിലും അത് പറഞ്ഞതിൽ നിന്ന് വ്യതിചലിച്ചാൽ, ഈ 4 യമനിയമങ്ങളിൽ നമുക്ക് എന്തെങ്കിലും വീഴ്ച പറ്റുമ്പോൾ അപ്പോഴേ മായ നമ്മളെ കയറി പിടിക്കപ്പെടും. അപ്പൊ ഈ രാവണൻ എന്ന് പറയുന്നത് മായയാണ്. അപ്പൊ സീതാദേവി നമ്മളെ പോലെ ഒരു ജീവതത്വമാണെങ്കിൽ ആ ലക്ഷ്മണരേഖ ഗുരു പറഞ്ഞു തന്നിട്ടുള്ള നിബന്ധനകളും നിർദ്ദേശങ്ങളുമാണ്. അപ്പൊ നമ്മൾ എപ്പോ ഗുരു പറഞ്ഞു തന്ന നിബന്ധനകൾ, നിർദ്ദേശങ്ങൾ മറികടക്കുന്നോ അപ്പൊ രാവണൻ വന്ന് കൊണ്ടുപോകുന്നു, അതായത് മായ വന്ന് നമ്മളെ പിടിക്കപ്പെടും. അപ്പൊ ആ ഗുരുവിന്റെ ആജ്ഞ നമ്മൾ ലംഘിക്കാൻ പാടില്ല. അപ്പൊ സീത ഇത് ലംഘിക്കാനുള്ള മെയിൻ കാരണം, സീതയ്ക്ക് ഒരു വീക്ക്നെസ് ഉണ്ട്. അതായത് സീത ഏത് സാധുജനം വന്നാലും, ഒരു സന്യാസിയുടെ വേഷം ധരിച്ച് വന്നപ്പോൾ, ഈ കാട്ടിലും എനിക്ക് സേവ ചെയ്യാൻ, അതൊരു നല്ല സ്വഭാവമാണ് അല്ലെ. ഒരു സാധുവിനെ സേവിക്കാന്ന് പറഞ്ഞാൽ നല്ല സ്വഭാവമാണ്. ചിലപ്പോൾ നമ്മളുടെ നല്ല സ്വഭാവം നമ്മളെ പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകും, നമ്മുടെ ഒരു വീക്ക്നെസ് ആയി മാറും. ഒരു ഉദാഹരണം പറയാം, നമ്മൾ സാധാരണ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് പാവമായിരിക്കും. പാവമാണെന്ന് കാണുമ്പോൾ പലരും തലേ കയറി നിരങ്ങാനായിട്ട് തോന്നും. അത് നമ്മൾ പാവമായതുകൊണ്ട് എന്ത് ചെയ്യാം എന്നുള്ള ഒരു തോന്നലുണ്ടാവും. അപ്പൊ അതിന് വഴി വെക്കാൻ പാടില്ല. നമ്മളെ ആരും മിസ്യൂസ് ചെയ്യാൻ നമ്മൾ സമ്മതിക്കല്. നമ്മൾ ഈ ഗുരുവിന്റെ നിർദ്ദേശങ്ങള് നമ്മൾ സ്ട്രോങ് ആയിട്ട് നിന്നാൽ ഒരാൾക്ക് പോലും നമ്മളെ കീഴ്പ്പെടുത്താൻ സാധിക്കില്ല. അപ്പൊ ആ സാധനയിൽ നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുക. പിന്നെ ആര് വേഷം മാറി വന്നാലും, ആര് നമ്മളെ എന്തൊക്കെ ചെയ്യാൻ വന്നാലും അവരെല്ലാം അതിൽ നിന്ന് തട്ടിമാറി പോയിക്കോളും. അതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുക. അപ്പൊ സീതാദേവിയുടെ ആ ഒരു വീക്ക്നെസ് ആണ് സാധുജനങ്ങളെ സേവിക്കാന്നുള്ള ആ ഒരു സ്വഭാവം, നല്ല സ്വഭാവമാണ്. പക്ഷെ അതിൽ കയറി പിടിച്ചാണ് ഈ രാക്ഷസൻ സീതാദേവിയെ അപഹരിക്കാൻ പോകുന്നത്.
ഇനി ഇതെന്താണ് ഈ ലീല? മാരീചൻ മാനായിട്ട് വന്ന് ശ്രീ സീതാദേവിയെ ആകർഷിക്കുന്നല്ലേ? അപ്പൊ ഈ മാരീചൻ മാനായിട്ട് വരുമ്പോ ഈ മാനാണ് ഇവിടെ എല്ലാം പ്രശ്നക്കാരൻ. ഈ മാൻ വന്നിട്ടാണ് സീതേനെ ആകർഷിച്ചത്. അപ്പൊ സീത എന്ന് പറഞ്ഞാൽ ഒരു ജീവതത്വം, മായ എന്ന് പറയുന്നത് ഈ മാനാണ്. അപ്പൊ ഈ ജീവതത്വത്തിന് മായയിലേക്ക് ആകർഷണം വരും. അങ്ങനെ ആകർഷിച്ചാൽ അത് നമ്മളെ ട്രാപ്പിലാക്കുകയാണ്, അത് നമ്മളെ ബന്ധിക്കുകയാണ്. പിന്നീട് നമ്മള് ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഈ മാൻ പലരുടെ ജീവിതത്തിലും മാൻ ഒരു പ്രശ്നക്കാരനായിട്ടുണ്ട്. വേറെ ആരുടെ ജീവിതത്തിലാണെന്നറിയോ? നമ്മളെ ശ്രീമദ് ഭാഗവതത്തില് ഭരത രാജാവ് അല്ലെ? ഭരത മഹാരാജാവ് രാജ്യമെല്ലാം ഉപേക്ഷിച്ച് കാട്ടില് തപശ്ചര്യക്ക് പോയതാണ്. പക്ഷെ ഒരു മാനിൽ ആകൃഷ്ടനായിട്ട് അദ്ദേഹം അതെല്ലാം ഉപേക്ഷിച്ച് മാനിനെ തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ എന്ത് സംഭവിച്ചു? മാനായി ജനിച്ചു. അടുത്ത ജന്മം മാനായിട്ട് വന്നു. ഇവിടെ സീതാദേവിക്കും ഈ മാനിൽ ആകർഷ്ടനായത് കൊണ്ടാണ് പിന്നീട് ശ്രീരാമനിൽ നിന്ന് അകലേണ്ടി വന്നത്. അപ്പൊ നമ്മൾ എപ്പോഴെങ്കിലും ഇതുപോലെ മായയിൽ ആകർഷ്ടനായാൽ ഭഗവാനിൽ നിന്ന് നമുക്ക് അകലേണ്ടി വരും. സീതാദേവി മാനിൽ ആകർഷ്ടനായതുകൊണ്ട് ഭഗവാനിൽ നിന്ന് മാറി നിൽക്കേണ്ടി സാഹചര്യം വന്നു. ഇനി വേറൊരാൾക്കും കൂടെ മാൻ പ്രശ്നം ഉണ്ടാക്കി. രാമായണത്തിൽ തന്നെ ദശരഥ രാജാവ് വേട്ടയാടാനായിട്ട് കാട്ടില് പോയപ്പോഴാണ് ഒരു മാനിന്റെ മാൻ വെള്ളം കുടിക്കുന്നു. അതെ, അമ്പ് ചെയ്യുന്നത്. ഭഗവാന്റെ കാലില്. ആന വെള്ളം കുടിക്കുന്നത്. അത് ആനയല്ലേ മാതാജി? അതെ, എനിക്ക് തോന്നുന്നു പല രാമായണത്തിലും പല ഭാഗങ്ങളിലും പലതാണ് പറയുന്നത്. ഇപ്പൊ വാൽമീകി രാമായണത്തിൽ പറയുന്നത് കൈ കൊണ്ടെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന വാൽമീകി കുടത്തില് വെള്ളം എടുക്കുന്ന ശബ്ദം കേട്ട ആന തുമ്പിക്കൈ കൊണ്ട് വെള്ളം എടുക്കുന്നെന്ന് തോന്നിയത്. അതെ, അത് ആധ്യാത്മ രാമായണത്തിൽ അങ്ങനെ പറയുന്നു. വാൽമീകി രാമായണത്തിൽ മാന എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ പല ഇടത്തും ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അവിടെ ശ്രവൺ കുമാർ ആയിരുന്നു അല്ലെ, അന്ധരായിട്ടുള്ള തന്റെ മാതാപിതാക്കളെ വേണ്ടി വെള്ളം കോരാനായിട്ട് വന്നതായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് എന്താണ് ശാപം കിട്ടുന്നു? പുത്ര ദുഃഖത്താൽ ഇല്ലാത്ത സമയത്ത് മരണം നടക്കും. അപ്പൊ പുത്രന്റെ ദുഃഖം, പുത്രൻ അകന്നു പോകുന്ന ആ ഒരു സമയത്ത് പുത്രനെ കുറിച്ച് ആലോചിച്ചാണ് അദ്ദേഹത്തിന് മരിക്കേണ്ടി വരുന്നത്. അപ്പൊ ഈ മാൻ പലരുടെ ജീവിതത്തിലും നമ്മളുടെ ജീവിതത്തിലും ഇതുപോലെ മാനായിട്ട് പലതും വരാം. എന്താണ്, നമ്മുടെ മായയിലേക്ക് ആകർഷിക്കുന്ന പല സന്ദർഭങ്ങളും വരും. ഇനി ഇത് എന്ത് ലീലയാണ്? ഇവിടെ ഒരു അമ്മൂമ്മേനെ കാണാം. ശബരി. അപ്പൊ ശബരിയുടെ ഈ ഭാഗത്ത് നിന്ന് നമ്മൾ പഠിക്കേണ്ടത്, ശബരി എങ്ങനെയായിരുന്നു? മാതംഗ ഋഷിയുടെ ശിഷ്യന്മാരില് ഒരാളായിരുന്നു, ഒരേ ഒരു സ്ത്രീ ആയിരുന്നു ശബരി. ശബരി ഒരു കാട്ട് ജാതിയിൽപ്പെട്ട സ്ത്രീയായിരുന്നു. അപ്പൊ ശബരിയുടെ അടുത്ത് മാതംഗ ഋഷി പറയും, നിന്നെ കാണാനായിട്ട് ഭഗവാൻ തന്നെ ഇങ്ങ് വരും, അതുകൊണ്ട് നീ ഭഗവാനെ കണ്ടിട്ടാവും നീ ശരീരം ഭഗവാനെ കാത്തിരിക്കാൻ പറയും. അങ്ങനെ ഓരോ ദിവസവും ശബരി സദാസമയം രാമനാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശബരി താമസിക്കുന്ന ആ ആശ്രമത്തില് അവിടെയുള്ള പക്ഷികളും അവിടെയുള്ള ചെറിയ ചെറിയ പ്രാണികളും മരങ്ങളും എല്ലാം രാമനാമം തന്നെ ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശ്രീരാമനും ലക്ഷ്മണനും ആ സ്ഥലത്ത് എത്തിയപ്പോ വളരെ മാന്ത്രികമായിട്ട് തോന്നി. കാരണം ഇവിടെയുള്ള എല്ലാവരും രാമനാമം ജപിക്കുന്നു. അപ്പൊ അത് ശബരിയുടെ ആശ്രമമായിരുന്നു. ശബരി അവിടെ ഓരോ ദിവസവും ഇന്ന് രാമൻ വരും, അപ്പൊ രാവിലെ വരുമെന്ന് പറഞ്ഞ് അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്തു വെക്കും. അപ്പൊ രാവിലെ വന്നില്ല, അപ്പൊ ഉച്ചയ്ക്ക് വരുമായിരിക്കും. അങ്ങനെ ഉച്ചയ്ക്ക് നോക്കിയിരിക്കും. ഉച്ചയ്ക്ക് വന്നില്ലെങ്കിൽ ഇനി വൈകിട്ട് വരും. അങ്ങനെ ഓരോ ദിവസവും വർഷങ്ങളോളം ഇതേ തന്നെ ചെയ്തുകൊണ്ടിരുന്നു. അപ്പൊ എത്ര ക്ഷമയോടുകൂടിയാണ് ശ്രീരാമനെ ഭഗവാനെ കാത്ത് നമ്മുടെ ശബരി ഇരുന്നത്. നമ്മൾ വല്ലതും ആയിരുന്നെങ്കിലോ 2-3 ദിവസമൊക്കെ നോക്കും, പിന്നെ വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ, മാതംഗ ഋഷി വെറുതെ പറഞ്ഞതാ, രാമനൊന്നും വരാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് പോകുന്ന ആ സ്വഭാവമാണല്ലേ. നമുക്ക് ക്ഷമ ഒട്ടുമില്ല. പക്ഷെ ശബരിയുടെ ലീലയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ക്ഷമയോടെ ഉറച്ച വിശ്വാസത്തോടുകൂടി ഉത്സാഹത്തോടുകൂടി ദൃഢനിശ്ചയത്തോടു കൂടിയാണ്
ഭഗവാനെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഭക്തി എന്ന് പറയുന്നത് നമുക്ക് ഒരു നിമിഷം കൊണ്ട് കിട്ടുന്നതല്ല, ഒറ്റ രാത്രി കൊണ്ട് കിട്ടുന്നതല്ല, നമുക്കതിന് ക്ഷമ വേണം. ഈ ബുക്ക് വായിച്ചോ നീ? ഉത്സാഹ നിശ്ചയ ധൈര്യാത് തത്തത് കർമ്മ പ്രവർത്തനാത്, ഇത് നമ്മള് ഉപദേശാമൃതത്തിൽ പഠിക്കുന്നതാണ്. അപ്പൊ ആ ക്ഷമയുണ്ടെങ്കിലേ നമുക്ക് ഭക്തിയിൽ വരാൻ സാധിക്കും. ഇനി ഇതെന്താണ്? ഹനുമാൻ ഹനുമാൻ ലങ്കാദഹനം ചെയ്യുന്നു അല്ലെ. അപ്പൊ ഹനുമാൻ ലങ്കാദഹനം ചെയ്യുന്നതിന്റെ ഇടയിൽ ഒരുപാട് തടസ്സങ്ങൾ വരും. ആദ്യം ഒരു എന്താണ്, ഒരു മല, സ്വർണ്ണമല. അപ്പൊ ആ മലയില് നീ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പോകാനായിട്ട് പറയും. അപ്പൊ അങ്ങനെ പറയുമ്പോൾ ഹനുമാൻ എന്താ പറയുന്നത്? ഞാനൊരു വലിയ ഉദ്യമത്തിന് വേണ്ടി പോവുകയാണ്, അപ്പോ അതിന് എനിക്കിനി റെസ്റ്റ് എടുക്കാനൊന്നും സമയമില്ല, ഞാൻ ഇത് സ്വീകരിച്ചിരിക്കുന്നു, ഞാൻ പോയിട്ട് പിന്നെ വരാമെന്ന് പറയുന്നു. അപ്പൊ അതാണ് നമ്മളുടെ ഭക്തി ജീവിതത്തിലും ചിലപ്പോ നമ്മൾ ഇന്ന് ഞാൻ ഇത്രയൊക്കെ ജപിച്ചു, ഇത്രയൊക്കെ സേവനം ചെയ്തു, ഇനി കുറച്ച് റെസ്റ്റ് എടുക്കാം, അങ്ങനെ ഒരിക്കലും നമ്മൾ ചിന്തിക്കുക. ഹനുമാന്റെ ഇതിൽ നിന്ന് നമ്മളുടെ ലക്ഷ്യമുണ്ട്, നമ്മളുടെ ലക്ഷ്യം, ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് വരെ നമ്മൾ റെസ്റ്റ് എടുക്കരുത് എന്ന്. പിന്നീട് നമ്മൾ ഹനുമാൻ ചെല്ലുമ്പോഴാണ് ആരെ കാണുന്നത്? ഇല്ല, വായ തുറക്കില്ലേ, അതാരാ? സുരസ. സുരസ ഒരു വലിയ പാമ്പാണ്. ഇങ്ങനെ വായ തുറന്ന് വായിക്കകത്ത് നിന്നെ ഞാൻ വായിലാക്കുമെന്ന് പറയുന്നു. അപ്പൊ സുരസ ഇങ്ങനെ ആദ്യം ഒരു യോജന വായ തുറക്കും, അപ്പം ഹനുമാൻ അതിനേക്കാളും വലുതാവും, വീണ്ടും വായ തുറക്കും, വീണ്ടും വലുതാവും, അങ്ങനെ വലുതായി വലുതായി അവസാനം എന്ത് ചെയ്യും? ഹനുമാൻ ചെറുതായിട്ട് വായിൽ കയറിയിട്ട് ഇറങ്ങും. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഒരാള് അഹങ്കാരം കാണിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതിന്റെ അപ്പുറത്ത് അഹങ്കാരം അയാളോട് നമ്മൾ കാണിക്കാൻ നോക്കും. അപ്പൊ അയാൾ അതിന്റെ അപ്പുറം ഇങ്ങോട്ട് കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ ഒരിക്കലും ഒരാൾ അഹങ്കാരം കാണിച്ചാൽ നമ്മൾ അതിന്റെ അപ്പുറത്തുള്ള അഹങ്കാരം കാണിക്കരുത്. ചില സാഹചര്യങ്ങൾ നമ്മൾ ഒരുപാട് വിനയത്തോടെ കൂടി പെരുമാറുമ്പോഴേ നമ്മളുടെ ലക്ഷ്യത്തിൽ എത്താൻ പറ്റൂ. കാരണം നമ്മളുടെ ലക്ഷ്യം മറ്റുള്ളവരെ അഹങ്കാരം കാണിക്കുകയും ഞാൻ വലിയവനാന്ന് കാണിക്കുകയും ഇതൊന്നും അല്ല നമ്മളുടെ ലക്ഷ്യം. നമുക്ക് ഏറ്റവും വലിയ ഉദ്യമം ഈ മനുഷ്യജന്മത്തിൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ മനുഷ്യനും ചെയ്യേണ്ട ആ ഒരു കാര്യം നമ്മൾ അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണ്. നമ്മൾ എത്ര ഭാഗ്യമുള്ളവരാണ്. ആ സമയത്ത് വഴിയിൽ വരുന്ന തടസ്സങ്ങൾ, ചിലരൊക്കെ അഹങ്കാരം കാണിച്ചാൽ അതിന്റെ പുറകെ ഞാൻ വലിയവനാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്താനൊന്നും പോയാൽ അത് നമ്മളെ ഭക്തിയിലെ തടസ്സമാണ്. അവരെന്തോ ചിന്തിക്കട്ടെ, ഞാൻ ചെറുവനാണെന്നോ, ശരിയാണ്, ഞാൻ ചെറിയവനാണ്, ഞാൻ ഭഗവാന്റെ മുമ്പിൽ ഒന്നുമല്ല, എനിക്ക് ഭഗവാനിലെത്താനായിട്ട് എനിക്ക് ഒരുപാട് അഴുക്കുകളുള്ള വ്യക്തിയാണ്, ആ ഭാവം നമുക്കുണ്ടാകണം. അപ്പോ നമ്മൾ ഒരുപാട് അഹങ്കാരം കാണിച്ചാൽ അത് ഭക്തിക്ക് തടസ്സമാണ്. അപ്പൊ അങ്ങനെ പിന്നെ സിംഹികയെ കാണുന്നുണ്ട്. സിംഹിക എന്താ ചെയ്യുന്നത്? ഹനുമാൻ ഇങ്ങനെ പറന്നു പോകുമ്പോ ഇടയ്ക്ക് വെച്ച് നീങ്ങുന്നില്ല. കാരണം ഹനുമാന്റെ ആ നിഴലിനെ പിടിച്ചു വെച്ചിരിക്കുകയാണ് സിംഹിക. പിന്നീട് ഹനുമാൻ സിംഹികയെ വധിക്കുന്നു. അപ്പൊ ആ ഭക്തിയിൽ പല പല തടസ്സങ്ങൾ വരും. അതിനെല്ലാം നമ്മൾ ഭഗവാന്റെ നമ്മുടെ സാധന സ്ട്രോങ് ആക്കുക. കൂടാതെ നമ്മൾ ഭഗവാനെ കാരുണ്യത്തിനായി പ്രാർത്ഥിച്ച് ആ തടസ്സങ്ങളൊക്കെ മാറ്റുക. ഇനി ഇതെന്താണ്? ഇനി കുറച്ചിട്ടേ ഉള്ളു കേട്ടോ, ഒരു 3-4. ഭഗവാന് പാലം വെക്കാൻ വേണ്ടി മണ്ണ് കൊണ്ടിടണം, സഹായിക്കും. അതെ. അപ്പൊ നമ്മൾ എത്ര വലിയ സേവനം, ചെറിയ സേവനം അങ്ങനൊന്നുമില്ല. ഭഗവാന്റെ മുമ്പിൽ നമ്മൾ ചെയ്യുന്ന ഏത് സേവനവും വലുത് തന്നെയാണ്. അണ്ണാറക്കണ്ണനും തന്നാലായത് അല്ലെ. അപ്പോ അങ്ങനെ ഭഗവാന് വേണ്ടി നമ്മളാൽ കഴിയുന്ന സേവനം ചെയ്താൽ തീർച്ചയായിട്ടും ഭഗവാന്റെ ഈ നാമം കൊണ്ട് ഈ സംസാര സാഗരം കടക്കാൻ സാധിക്കും. ഇനി ഇത് രാവണന്റെ അഹങ്കാരം. രാവണന് അഹങ്കാരമാണ്. രാവണനെ എത്ര പേര് ഉപദേശിച്ചു. രാവണന്റെ ഭാര്യയായ മണ്ഡോദരി രാവണനെ ഉപദേശിച്ചു, സീതാദേവിയെ തിരിച്ചു കൊടുക്കൂ. അപ്പൊ രാവണൻ എന്താ പറയുന്നത്? നിനക്കെന്താ സീതയോട് അസൂയയാണോ? സീതയുടെ ആ സൗന്ദര്യത്തിൽ അസൂയ കൊണ്ടല്ലേ നീ സീതയെ കൊടുക്കാൻ പറയുന്നത്. പക്ഷെ മണ്ഡോദരി ഒരു നല്ല പവിത്രയായിട്ടുള്ള ഭാര്യയാണ്, തന്റെ ഭർത്താവിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് പറഞ്ഞത്. അപ്പൊ ഈ അഹങ്കാരവും ആസക്തിയും കാമവും ഉള്ള വ്യക്തികൾക്ക് എത്രയൊക്കെ നമ്മൾ ഉപദേശിച്ചാലും അവർക്കത് മനസ്സിലാകില്ല. പിന്നെ വിഭീഷണനും ഒരുപാട് ഉപദേശിച്ചു, എന്നിട്ടും രാവണൻ കേൾക്കുന്നില്ല. എല്ലാരും ഉപദേശിച്ചു, അപ്പോ അവരുടെ ഉപദേശം കേൾക്കുന്നില്ല. അതാണ് ധ്യായതേ വിഷയാ പുംസ
സംഗത്തെ ശുഭജായതേ സംഗാത് സഞ്ജായതേ കാമ, കാമത്തിൽ നിന്ന് ക്രോധം, ക്രോധാത് ഭവതി സമ്മോഹ, പിന്നെ സമ്മോഹം ഉണ്ടാകുന്നു, നമ്മളുടെ ബുദ്ധി നശിക്കുന്നു, ബുദ്ധിനാശോ വിനശ്യതി അല്ലെ, നമ്മുടെ ഓർമ്മ നശിക്കുന്നു, ബുദ്ധി നശിക്കുന്നു. ഇതെല്ലാത്തിനും എന്താണ്, നമ്മളുടെ ഇന്ദ്രിയം എന്തിനോടെങ്കിലും ആസക്തി ഉണ്ടായാൽ അത് നമ്മളെ നാശത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. എന്തൊക്കെ ഉപദേശം കൊടുത്താലും അവര് കേൾക്കില്ല. ഇനി ഭഗവാന്റെ നാമം ജപത്തിലൂടെ നമ്മളുടെ ഉള്ളിലുള്ള ആ ഭഗവത് പ്രേമത്തെ ഉണർത്താൻ സാധിക്കും. പാർവതി ദേവിയോട് എന്താണ് മഹാദേവൻ പറയുന്നത്? വിഷ്ണു സഹസ്രനാമത്തില് പറയുന്നുണ്ടല്ലോ, ശ്രീരാമ രാമ ശ്രീരാമ രാമ രാമേതി രമേ രാമ രാമേ ശ്രീരാമ മനോരമ രാമ രാമ സഹസ്രനാമ തത്തുല്യം രാമനാമ വര. സഹസ്രനാമ തത്തുല്യം രാമനാമം തുല്യം വരാന്. രാമനാമം ജപം. അപ്പൊ ശ്രീരാമ സഹസ്രനാമത്തിന് രാമ തുല്യമാണ് രാമേതി രമേ രാമേ മനോരമേ ശ്രീരാമനെ ഭജിക്കുന്നത് രാമ സഹസ്രനാമ രാമനാമം ജപിക്കുന്നത് സഹസ്രനാമത്തിന് തുല്യമാണ്. ഒരു രാമന്റെ നാമം 1000 ഭഗവാന്റെ നാമം ചെല്ലുന്നതിന് തുല്യമാണ് ഒരു രാമന്റെ നാമം ജപിക്കുന്നത്. നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ എത്ര രാമനുണ്ട്? ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, 4 രാമനുണ്ട്. അപ്പൊ നമ്മൾ എത്ര വട്ടം സഹസ്രനാമം ചൊല്ലിയതിന് തുല്യമാണ്? 4 വട്ടം സഹസ്രനാമം. അപ്പൊ 4000 ഭഗവാന്റെ നാമം ചൊല്ലുന്നതിന് തുല്യമാണ് നമ്മൾ 4 രാമന്റെ നാമം ചൊല്ലുന്നത്. കൂടാതെ കൃഷ്ണന്റെ നാമം എന്ന് പറഞ്ഞാൽ 3 വട്ടം രാമന്റെ നാമം ചൊല്ലുന്നതിന് തുല്യമാണ് ഒരു കൃഷ്ണന്റെ നാമം ചൊല്ലുന്നത്, അല്ലെ? അങ്ങനെ നമ്മൾ എത്ര ഹരേ കൃഷ്ണ മഹാമന്ത്രം ദിവസവും ചൊല്ലുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഭഗവാന്റെ നാമം കൊണ്ട് നമ്മളുടെ ഉള്ളിലെ കാമക്രോധങ്ങൾ ഇല്ലാതാക്കി നമ്മളുടെ എല്ലാവരുടെ ഉള്ളിലുള്ള ആ കൃഷ്ണപ്രേമത്തെ ഉണർത്താൻ സാധിക്കും. ഇതാരാണ് ശ്രീരാമന്റെ അടുത്ത് വന്ന് ശരണം പ്രാപിക്കുന്ന വ്യക്തി? ഭീഷണൻ. വിഭീഷണൻ വരികയാണ്, അല്ലെ? അപ്പൊ വിഭീഷണൻ രാക്ഷസ രാജാവായിട്ടുള്ള രാവണന്റെ സഹോദരനാണ്. അപ്പൊ വിഭീഷണൻ എത്ര പറഞ്ഞിട്ടും രാവണൻ നന്നാവില്ല എന്ന് മനസ്സിലാക്കി. അവസാനം വിഭീഷണൻ രാവണനെ വിട്ട് ഭഗവാന്റെ ശരണം പ്രാപിക്കാനായിട്ട് വരികയാണ്. അപ്പൊ വിഭീഷണൻ ഒരു വലിയ റിസ്ക് ആണ് എടുക്കുന്നത്. കാരണം ഭഗവാന്റെ അടുത്ത് വരുമ്പോ ഒരു ഉറപ്പും ഇല്ല എന്താ ഇവര് സ്വീകരിക്കുമെന്ന്. കാരണം ആദ്യം വിഭീഷണൻ വന്നപ്പോ സുഗ്രീവനോട് ചോദിച്ചു. സുഗ്രീവൻ എന്താ പറഞ്ഞത്? അവനെ കൊല്ലാനായിട്ടാണ് പറയുന്നത്. അപ്പൊ ശ്രീരാമൻ പിന്നീട് ഹനുമാനോടും ചോദിച്ചു. അപ്പം സുഗ്രീവൻ ഒറ്റയടിക്ക് കൊന്നിരുന്നെങ്കിൽ കാരണം അങ്ങനെ കൊല്ലാൻ അങ്ങനെയും ഒരു ചാൻസ് ഉണ്ട്. അപ്പം വിഭീഷണൻ ഇതറിയാം, ഭഗവാൻ എന്നെ അക്സെപ്റ്റ് ചെയ്യോ അക്സെപ്റ്റ് ചെയ്യാതെ ഇരിക്കാം, എന്നാലും ആ റിസ്ക് ഏറ്റെടുക്കുകയാണ് വിഭീഷണൻ ഭഗവാന്റെ അടുത്ത് ശരണം പ്രാപിക്കാനായിട്ട്. ചില ആൾക്കാരൊക്കെ പറയുമോ സ്വന്തം ചേട്ടനെ കുരുതി കൊടുത്തവനാണ് എന്ന്. പക്ഷെ അങ്ങനെയല്ല. എത്ര പറഞ്ഞാലും നേർവഴിക്ക് പോകില്ല എന്ന് കണ്ടാൽ ഭഗവാനെ അല്ലാതെ മറ്റേ ആരെയാണ് ശരണം പ്രാപിക്കേണ്ടത്? ഇപ്പൊ പ്രഹ്ലാദനെ കാണാം. എന്തെല്ലാം ദുഃഖങ്ങളാണ് പ്രഹ്ലാദനെ സ്വന്തം അച്ഛനായിട്ടുള്ള ഹിരണ്യകശിപു കൊടുക്കുന്നത്. അപ്പോഴെല്ലാം ഒരു 5 വയസ്സുള്ള കുട്ടി എത്രമാത്രം ഭഗവാനെ ശരണം പ്രാപിച്ചു. അപ്പൊ അതുപോലെ വിഭീഷണൻ ഭഗവാനെ ശരണം പ്രാപിക്കാൻ വരികയാണ്. അങ്ങനെ ഹനുമാന്റെ അടുത്ത് ചോദിച്ചു ശ്രീരാമൻ, വിഭീഷണനെ സ്വീകരിക്കണോ? അപ്പൊ ഹനുമാൻ പറയും, തീർച്ചയായിട്ടും സ്വീകരിക്കാം. കാരണം ഞാൻ സീതാ അന്വേഷണത്തിന് അവിടെ ചെന്നപ്പോ അവിടെ ഒരേ ഒരു സ്ഥലത്താണ് രാമനാമം കേട്ടത്. അത് വിഭീഷണന്റെ കൊട്ടാരത്തിലായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും വിഭീഷണൻ ഒരു ഭക്തനാണ്, അദ്ദേഹത്തെ സ്വീകരിക്കാമെന്ന് പറയുന്നു. അപ്പൊ നമ്മള് കുടുംബത്തെ പോലും സാക്രിഫൈസ് ചെയ്ത് രാമനെ നാമം ചെയ്യും. കാരണം കുടുംബത്തിൽ അങ്ങനെ പ്രശ്നമുള്ളത് കൊണ്ട് രാമനെ ശരണം പ്രാപിക്കുകയാണ്. ഇതുപോലെ യുദ്ധത്തിന്റെ സമയത്ത് ശ്രീരാമന് സഹായം ആരൊക്കെ എങ്ങനെ കൊല്ലണം എന്നൊക്കെ സഹായം പറഞ്ഞു കൊടുക്കുന്ന വിഭീഷണനാണ്. അങ്ങനെ ഒരു രാക്ഷസൻ വന്നു, ചെമ്പൻ മുടിയൊക്കെ ഉള്ള വളരെ ഭീകരമായിട്ടുള്ള രൂപം. അപ്പൊ ആ രാക്ഷസനെ കണ്ട് രാമൻ വധിക്കാനായിട്ട് ലക്ഷ്മണൻ വധിക്കാനായിട്ട് പോകുമ്പോ ലക്ഷ്മണൻ നോക്കുമ്പോ ആ വ്യക്തി എപ്പോഴും രാമനെ ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. രാം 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 എന്ന് ജപിച്ചാണ് രാവണന്റെ സൈഡിൽ നിന്ന് ശ്രീരാമനെതിരായിട്ട് യുദ്ധം ചെയ്യുന്നത്. അപ്പം വിഭീഷണൻ പറയും, ആ വ്യക്തി എപ്പോഴും രാമനാമം ജപിക്കുകയാണല്ലോ, ഞാൻ എങ്ങനെയാ കൊല്ലുക? അപ്പൊ വിഭീഷണൻ പറയും, ഒരു നിമിഷം അവൻ ശ്വാസം എടുക്കാനായിട്ട് നോക്കും, ആ ഒരു ഗ്യാപ്പിൽ ഹംബ ചെയ്ത് വീഴ്ത്തിക്കൊള്ളാൻ പറയും. ആ വ്യക്തി ആരാന്നറിയോ? രാമന്റെ നാമം ജപിച്ചുകൊണ്ട് ശ്രീരാമനെതിരായിട്ട് യുദ്ധം ചെയ്യുന്ന
വിഭീഷണന്റെ മകൻ വിഭീഷണന്റെ മകൻ വിഭീഷണന്റെ മകനാണത്. വിഭീഷണന്റെ മകൻ. അപ്പൊ വിഭീഷണൻ പറയും അതെന്റെ മകനാണെന്ന്. അപ്പൊ ആ മകൻ രാമനാമം ജപിച്ചുകൊണ്ടിരിക്കുന്നു. ശ്വാസം എടുക്കുന്ന ഒരു സെക്കൻഡ് ഇങ്ങനെ രാമനാമം വിട്ടു പോകുമ്പോ ആ സമയത്ത് അമ്പയുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഉള്ള വിഭീഷണൻ സ്വന്തം കുടുംബം പോലും ഉപേക്ഷിച്ച് ഭഗവാനെ ശരണം പ്രാപിക്കുക. അപ്പൊ അത് നമ്മള് ഭഗവാനെ ശരണം പ്രാപിക്കുക എന്നുള്ളതാണ് നമ്മൾ ജീവിതത്തിൽ ചെയ്യേണ്ട ഏറ്റവും വലിയൊരു സേവനം. ഇനി ഭഗവാനെ നമ്മളുടെ ഹൃദയത്തിലേക്ക് വരവേൽക്കുക. ഭഗവാൻ വസിക്കുന്നത് ശുദ്ധ ഹൃദയത്തിലാണ്. ഭഗവാൻ വസിക്കുന്നത്. നമ്മളുടെയൊക്കെ ഹൃദയം ശുദ്ധമാണോ? നമ്മളുടെ ഹൃദയം മൊത്തം അഴുക്കാണല്ലേ. കാമം, ക്രോധം, മോഹം, ലോഭം, മതമാത്സര്യം ഇതെല്ലാം നിറഞ്ഞിരിക്കുകയാണ്. അവിടെ എങ്ങനെയാണ് ഭഗവാനെ കൊണ്ട് വസിക്കുക? അഴുക്കുള്ള സ്ഥലത്ത് ഭഗവാനെ ഇരുത്താൻ പറ്റുമോ? ഭഗവാനെ വൃത്തിയുള്ള സ്ഥലമല്ലേ ആക്കണ്ടേ? അപ്പൊ നമ്മളുടെ ഹൃദയത്തെ എന്നും ശുദ്ധീകരിക്കുക. എങ്ങനെ ശുദ്ധീകരിക്കും? രാമനാമം ഹരേ കൃഷ്ണ ജപിച്ചിട്ട് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ച് ഭഗവാനെ നമ്മുടെ ഹൃദയം ശുദ്ധീകരിച്ച് ഭഗവാനെ നമ്മുടെ ഹൃദയത്തിൽ എത്താം. നമ്മുടെ അന്ധകാരത്തെ, ഭഗവാൻ എവിടെ ഉണ്ടോ അവിടെ വെളിച്ചമാണുള്ളത്. നമ്മുടെ അന്ധകാരം മാറ്റി വെളിച്ചം കൊണ്ടുവരാനായിട്ട് ഭഗവാനെ ഹൃദയത്തിലേക്ക് ക്ഷണിക്കുക. ഇത് ബ്രഹ്മസംഹിതയിലുള്ള ഒരു ശ്ലോകമാണ്. രമതി മൂർത്തിഷു കലനിയമനതിഷ്ഠാൻ നാനാവതാരമകരോതു ഭുവനേഷു കിന്ദു കൃഷ്ണ സ്വയം സമഭവത് പരമാഹ പുംസാ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ആ ഗോവിന്ദനെ, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. അദ്ദേഹം ആണ് രാമനായിട്ടും നരസിംഹമായിട്ടും വാമനമായിട്ടും അങ്ങനെ പല അവതാരമായിട്ടും വന്നിരിക്കുന്നത്. ആ ഭഗവാൻ കൃഷ്ണന്റെ അംശങ്ങളാണ് ഈ അവതാരങ്ങളെന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നു. ഇനി നമുക്ക് ഏകശ്ലോകി രാമായണം കൂടെ പറഞ്ഞിട്ട് ഇന്നത്തെ ക്ലാസ് നിർത്താം. ഏകശ്ലോകി രാമായണം അറിയാമോ? എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. എന്താണ് ഏകശ്ലോകി രാമായണം? കാഞ്ചനം വൈദ്യുതീകരണം ജടായുമരണം തരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണ നിധനം ഏതദ്വിരാമായണം. ആദോ രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹി ഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം വാലി നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീ ദഹനം പശ്ചാദ്രാവണ കുംഭകർണഹനനം രാമായണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും രാമനവമി ആശംസകൾ. അപ്പോൾ ഇന്നത്തെ ദിവസം നാമം ജപിക്കുന്നതിനെല്ലാം